ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപതാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദ സഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 1 കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം അല്ലെങ്കിൽ അർജുന വിഷാദ യോഗം അതാണ് ഒന്നാമത്തെ അധ്യായം നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ പേര് കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. വീഡിയോ ഓണാക്കാൻ സാധിക്കുന്നവരൊക്കെ വീഡിയോ ഓണാക്കിക്കോളൂ. ഹരേ കൃഷ്ണ. നമ്മൾ ക്ലാസ് തുടങ്ങാണ്. പിന്നെ ക്വസ്റ്റ്യൻസ് കണ്ടിരുന്നോ? ഗ്രൂപ്പില് കണ്ടു. അപ്പോ നമ്മള് ഒന്നാമത്തെ അധ്യായം പഠിക്കാനായിട്ട് പോകാണ്. ഭഗവത്ഗീതയിലെ ആദ്യത്തെ അധ്യായം. ഇന്ന് ഏകാദശിയാണ്. എല്ലാവർക്കും ഏകാദശി ആശംസകൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഏകാദശി എടുക്കാറുണ്ട് ആരെങ്കിലും? ഉണ്ട്. ഹരേ കൃഷ്ണ. ഇല്ല അല്ലെ? സാരില്ല. നമ്മള് പക്ഷെ നല്ലൊരു ദിവസമാണ് ഭഗവത്ഗീത പഠിക്കാനായിട്ടും തെരഞ്ഞെടുത്തത്. കാരണം ഏകാദശി ദിവസം കാരണം അന്നത്തെ ദിവസം എത്രയും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യണം അത്രയും നല്ലതാണെന്നല്ലേ പറയാ. അപ്പൊ നമുക്ക് അതിനുള്ളൊരു ഭാഗ്യം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു അവസരം നമുക്ക് കിട്ടിയത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ഷെയർ ചെയ്യട്ടൊന്ന്. ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം 1 കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു എന്താണ് അർജുന വിഷാദ യോഗം. അപ്പൊ ഒന്നാമത്തെ അധ്യായം പഠിക്കുന്നതിന് മുന്നേ നമുക്ക് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ഇട്ടിട്ട് നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മൾ ക്ലാസ്സുകൾ ഇന്നലെ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ അല്ലെങ്കിൽ ഓറിയന്റേഷൻ ക്ലാസ്സിൽ കയറിയവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഇസ്കോൺ എന്ന് പറഞ്ഞ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നാണ് നമ്മൾ ഈ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അറിയാത്തവർക്ക് ഒന്നും കൂടി പറയാണ്. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ മാംഗ്ലൂരുള്ള കുറെ സെന്ററുകൾ ഉണ്ട്. അതില് മംഗലാപുരത്തുള്ള ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ നിന്നാണ് നമുക്ക് ഈ ക്ലാസ്സുകൾ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സുകൾ നമുക്കായിട്ട് തരുന്നത്. അപ്പോ നമ്മൾ പഠിക്കാൻ എടുക്കുന്നത് നമ്മൾ പറഞ്ഞു ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കാനായിട്ട് എടുക്കുന്നത്. ആ ഭഗവത്ഗീത യഥാരൂപം എന്ന് പറയുന്നത്
അതിന്റെ ഒരു വ്യാഖ്യാതാവ് ഉണ്ടാവും അല്ലെ. അതായത് അദ്ദേഹമാണ് ദിവ്യ പൂജ്യ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിലുള്ള ഭഗവത്ഗീത യഥാരൂപം. മാത്രമല്ല അദ്ദേഹം ഇസ്കോണിന്റെ സ്ഥാപകാചാര്യനും കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ പുസ്തകം അതാണ് നമ്മൾ പഠിക്കാനായിട്ട് എടുക്കുന്നത്. അപ്പൊ നമ്മൾ ഏതൊരു പുസ്തകവും വായിക്കുമ്പോൾ അതിന്റെ ഗ്രന്ഥകർത്താവിനെ കുറിച്ച് നമ്മൾ വായിക്കും. സ്വാഭാവികമായിട്ടും നമ്മൾ അറിയാനായിട്ട് ശ്രമിക്കും അദ്ദേഹത്തെ കുറിച്ചില്ല. കാരണം അതിന്റെ ആ പുസ്തകത്തിന്റെ എന്തൊക്കെയാണ് അതിന്റെ മഹത്വം അത് നമ്മൾ നോക്കും. ആ ഗ്രന്ഥകർത്താവിനെ കുറിച്ച് നോക്കും. അതിനുശേഷമാണ് നമുക്ക് അതിനോട് ഒന്നും കൂടി നമുക്ക് താല്പര്യം ഉണ്ടാവുന്നത്. അപ്പൊ അതേപോലെ തന്നെ നമുക്കും ഇതേപോലെ തന്നെ ഗ്രന്ഥകർത്താവിനെ കുറിച്ചും ആ ബുക്കിന്റെ അതായത് ഭഗവത്ഗീത മഹാത്മ്യത്തെ കുറിച്ചും മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. അപ്പൊ ആദ്യം നമ്മൾ പറഞ്ഞു ഈ ബുക്കിന്റെ വ്യാഖ്യാതാവ് ആരാണ്? ശ്രീല പ്രഭുപാദർ. AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ശ്രീല പ്രഭുപാദർ എന്ന് നമ്മൾ വിളിക്കും. അപ്പൊ അദ്ദേഹം കൽക്കട്ടയിലെ ഒരു വൈഷ്ണവ കുടുംബത്തിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. അപ്പൊ അദ്ദേഹം ജനിച്ചത് തന്നെ ഒരു വൈഷ്ണവ കുടുംബത്തിൽ തന്നെയായിരുന്നു ജനിച്ചത്. അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും വൈഷ്ണവരായിരുന്നു. അവര് ആ ഒരു പ്രായത്തിൽ തന്നെ അവര് എന്താ പറയാ ഭക്തന്മാരായിരുന്നു. ഭഗവാനെ സേവനം ചെയ്യുന്നവരായിരുന്നു രണ്ടുപേരും. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടിയായിരിക്കുമ്പോഴേ തൊട്ട് വീട്ടിലൊരു അന്തരീക്ഷം എങ്ങനെയാണ്? ഭക്തിപരമായിട്ടുള്ള അന്തരീക്ഷമാണ്. അപ്പൊ അദ്ദേഹത്തിന് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനും അതിനോടൊക്കെ കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ് കണ്ടെത്തുകയും അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരമാണ് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക എന്നുള്ളൊരു ദൗത്യമായിട്ട് ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. അതിന് അദ്ദേഹം ആദ്യം തെരഞ്ഞെടുത്തത് അമേരിക്കൻ ഐക്യനാടുകളാണ്. അങ്ങനെ അവിടെ പോയി അവിടെയുള്ള ഹിപ്പികളെ, അതായത് ഒരു തരത്തിലും സംസ്കാരം ഇല്ലാത്തൊരു വിഭാഗം ജനങ്ങളെയാണ് കൃഷ്ണാവബോധത്തിലേക്ക് മാറ്റിയത്. പോയത് അത്രയും പ്രായമായൊരു സമയത്താണ്. അതല്ലാതെ നമ്മളെ പോലെ ചെറിയൊരു പ്രായത്തിലല്ല, 70 വയസ്സുകൾ അത്രയും ഒരു ഏജിലാണ് അദ്ദേഹം അങ്ങോട്ട് പോയി കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട്. അതിൽ അദ്ദേഹം വിജയിച്ചു. അദ്ദേഹം പോയത് ചരക്ക് കപ്പലിലാണ് പോയത്. അതായത് അത്രയും ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടാണ് അദ്ദേഹം അങ്ങോട്ട് പോയത്. അങ്ങനെ അവിടെ പക്ഷെ അദ്ദേഹത്തിന് അത് വിജയിക്കാനായിട്ട് സാധിച്ചു. അവിടെ ഉള്ളവരെ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചു. അതിനുശേഷം അദ്ദേഹം കൃഷ്ണാവബോധ സമിതി, അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി 1966 ഇസ്കോൺ സ്ഥാപിച്ചു. പിന്നെ 1966 ഇസ്കോൺ സ്ഥാപിച്ച് പിന്നെ അത് നമ്മളെ ഇന്ത്യയിൽ തന്നെ അതിന്റെ കുറെ എന്താ പറയാ അമ്പലങ്ങളും അതിനോട് ബന്ധപ്പെട്ട കുറെ സ്ഥാപനങ്ങളും സ്കൂളുകളും പിന്നെ ഭക്തിവേദാന്ത ബുക്ക് ട്രസ്റ്റ്, ബുക്കുകൾ പ്രസിദ്ധീകരിക്കാനായിട്ട് ബുക്ക് ട്രസ്റ്റ്, അങ്ങനെയൊക്കെ അദ്ദേഹത്തിന് സ്ഥാപിക്കാനായിട്ട് സാധിച്ചു. അതായത് സ്വന്തം ജീവിതം തന്നെ കൃഷ്ണാവബോധത്തിന് ഒഴിഞ്ഞു വെച്ച ഒരു വ്യക്തിയായിരുന്നു ആര്യ ശ്രീല പ്രഭുപാദർ. അപ്പൊ അദ്ദേഹത്തിന്റെ ബുക്കാണ് നമ്മള് പഠിക്കാനായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം 1977 നവംബർ 14 അദ്ദേഹം ലോക ലീല അവസാനിപ്പിച്ചു. അപ്പോ ഈ ബുക്ക് എന്താണ് നമുക്ക് മനസ്സിലാകേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭഗവത്ഗീത യഥാരൂപം. അപ്പൊ നമ്മൾ ചിന്തിക്കാം എന്തുകൊണ്ടാണ് ഇതിപ്പോ നമ്മൾ ഈ പറഞ്ഞതിന്റെ ജസ്റ്റ് പിക്ചറൈസേഷൻ ആണ്. അദ്ദേഹം പോയത് നമ്മളെ കൊച്ചി മട്ടാഞ്ചേരി ത്രൂ ആണ് അദ്ദേഹം പോയത്. അദ്ദേഹം ഭാഗവതം 3 സെറ്റ് ഭാഗവതം കൊണ്ടാണ്, 3 വോളിയം, ആദ്യത്തെ 3 ബുക്ക് ഭാഗവതം കൊണ്ടാണ് അദ്ദേഹം പോയത്. കൊച്ചി മട്ടാഞ്ചേരി ത്രൂ ആണ് അദ്ദേഹം പോയത്. അവിടെ ഒരു ശിലാഫലകം ഉണ്ട് കൊച്ചിയിൽ, ഉള്ളവർക്ക് അറിയാൻ സാധിക്കും. അവിടെ ഒരു ശിലാഫലകം സ്ഥാപിച്ചിട്ടുണ്ട് ശ്രീല പ്രഭുപാദരുടെ. അതാണ് നമ്മൾ ഈ കാണുന്നത്. ശ്രീ രാധാ ഗോവിന്ദ് നമ്മുടെ ഇസ്കോൺ മാംഗ്ലൂരിലെ പ്രതിഷ്ഠയാണിത്. അവിടുത്തെ അഡ്രസ് ആണിത്. പിന്നെ നമ്മൾ പറഞ്ഞു നമ്മളിത് ഫോളോ ചെയ്യുന്നത്, നമ്മളിപ്പോ ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ ഞാനൊരു പ്രാർത്ഥന ചൊല്ലിയില്ല. കാരണം വെച്ചാൽ നമ്മൾ എല്ലാ ഗുരുക്കന്മാരെയും വന്ദിച്ചിട്ടാണ് നമ്മൾ ക്ലാസ് തുടങ്ങുന്നത്. കാരണം നമ്മൾ എന്താ പറഞ്ഞത്, നമ്മൾ ഓരോ ഗുരു പരമ്പരയിലൂടെ അല്ലെങ്കിൽ ഒരു ഗുരുവിലൂടെയാണ് നമ്മൾ ഈ ഒരു ജ്ഞാനം നേടുന്നത്. അപ്പൊ ആ ഒരു ജ്ഞാനം നേടുമ്പോൾ നമുക്കത് അതേപടി പറഞ്ഞു കൊടുക്കാനും നമുക്കത് ആ സമയത്ത് അതിന്റെ ബുദ്ധി വരാനും നമുക്ക് ആരുടെ അനുഗ്രഹം വേണം? ഒരു ഗുരുവിന്റെ അനുഗ്രഹം ഇല്ലാതെ നമുക്ക് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഗുരു പരമ്പരയുടെ അനുഗ്രഹത്തോടെ ആയിരിക്കണം നമ്മൾ ക്ലാസ് തുടങ്ങുന്നത്. അപ്പൊ അതിനാണ് നമ്മൾ ഗുരുക്കന്മാരെയൊക്കെ പ്രണമിച്ചിട്ടാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ആദ്യം തന്നെ ഇപ്പൊ നമ്മളിവിടെ കാണുന്നത്, ഏറ്റവും താഴെ കാണുന്നത് മംഗലാപുരം ഇസ്കോണിന്റെ ടെമ്പിൾ പ്രസിഡന്റ് ആയിട്ടുള്ള നമ്മൾ പറഞ്ഞു നാമനിഷ്ഠദാസ് പ്രഭുജി. ഇന്നലെ നമ്മൾ മീറ്റിംഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാമനിഷ്ഠദാസ് പ്രഭു ആണ്. അദ്ദേഹം കാൺപൂരിൽ നിന്ന് IIT പാസ് ഔട്ട് ആയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഗുരുവാണ് ജയപതാക സ്വാമി മഹാരാജ്. അദ്ദേഹത്തിന്റെ ഗുരുവാണ് നമ്മൾ ഇപ്പൊ പറഞ്ഞ AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. അങ്ങനെയാണ് ഒരു ഗുരു പരമ്പര വരുന്നത്.
ഇനി എന്തുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ ചിന്തിക്കും ഭഗവത്ഗീത, നമുക്കറിയാം മാർക്കറ്റിൽ പല തരത്തിലും പല രീതിയിലുള്ള ഭഗവത്ഗീത നമുക്ക് മാർക്കറ്റിൽ കിട്ടാനുണ്ട്. എന്തുകൊണ്ട് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം തെരഞ്ഞെടുക്കുന്നു എന്നൊരു സംശയം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും അല്ലെ. എന്തുകൊണ്ടാണ് ഭഗവത്ഗീത യഥാരൂപം തെരഞ്ഞെടുക്കാൻ കാരണം? ഭഗവാൻ പറഞ്ഞത് എന്തോ അത് യാതൊരു കലർപ്പും ഇല്ലാതെ, നമ്മളെ രീതിയിലായിട്ടുള്ള ഒരു അഡീഷനോ സബ്ട്രാക്ഷനോ ഒന്നുമില്ലാതെ എന്താണോ ഭഗവാൻ പറഞ്ഞത് അത് അതേപടി നമ്മളിലേക്ക് പകർന്നു തരാണ് എന്ത് ഭഗവത്ഗീത യഥാരൂപത്തിലൂടെ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത തെരഞ്ഞെടുക്കുക. കാരണം നമ്മൾ പറഞ്ഞ ആ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ ഇപ്പൊ ഇവിടെ ഒരു പിക്ചർ നോക്കിയാൽ കാണാം. കാരണം നമ്മൾ കാണുന്നത് ആരാണ്? ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുക്കാണ്? നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മദേവന് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മദേവൻ നാരദ മഹർഷിക്ക്, അങ്ങനെ ഓരോരുത്തർ വന്നാണ് നമ്മൾ ഈ പറഞ്ഞ ആചാര്യനായിട്ടുള്ള എ.സി. ഭക്തിവേദാന്ത പ്രഭുപാദരിലേക്ക് അത് എത്തുന്നത്. അപ്പോ ഈ ഒരു കണക്ഷൻ ഇടയ്ക്ക് വിട്ടുപോകാത്തത് കൊണ്ട് എന്താണ്, നമ്മളുടേതായിട്ടുള്ള കൂട്ടിച്ചേർക്കലിന്റെ ആവശ്യമില്ല അവിടെ. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഒരാൾ പറയുമ്പോ മൂന്നാമതൊരാളിൽ നമ്മൾ കേൾക്കുമ്പോ അത് എന്തെങ്കിലും അതിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വക അതിൽ നമ്മൾ ചേർക്കും. അപ്പൊ എന്തായി അവിടെ നമ്മളുടേതായൊരു സൃഷ്ടി അവിടെ വന്നു. അപ്പൊ അത് ഭഗവാൻ പറഞ്ഞതല്ലാതായി മാറും. അപ്പൊ അങ്ങനെ ഒരു സൃഷ്ടി ഇല്ലാതെ എന്താണോ ഭഗവാൻ പറഞ്ഞത് അത് അതേപടി ഗുരുക്കന്മാരിലൂടെ പകർന്നു തരാൻ എന്തിലൂടെ? നമ്മളെ ഭഗവത്ഗീത യഥാരൂപത്തിലൂടെ. അതാണ് ആ ഭഗവത്ഗീത യഥാരൂപത്തിന്റെ പ്രത്യേകത. പിന്നെ നമ്മൾ ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മ മത്വ ഗൗഡീയ സമ്പ്രദായം, ഗുരുപരമ്പര. നമ്മൾ പറഞ്ഞു ഗുരുപരമ്പരയിലൂടെയാണ് നമ്മൾ ഈ ഒരു ജ്ഞാനം നേടേണ്ടത്. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഹരേ കൃഷ്ണ, ഒന്ന് പറയാമോ ആരെങ്കിലും? പറ്റുന്നുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പൊ നമ്മള് 4 തരം പരമ്പരയാണ് ശരിക്കും ഉള്ളത്. നമുക്ക് വൈഷ്ണവ പരമ്പരകള് 4 തരത്തിലാണുള്ളത്. ഒന്ന് ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, കുമാര സമ്പ്രദായം, ബ്രഹ്മ സമ്പ്രദായം. 4 സമ്പ്രദായങ്ങളാണ് നമുക്ക് പൊതുവെ ഉള്ളത്. വൈഷ്ണവ സമ്പ്രദായങ്ങൾ 4 തരം: ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, പിന്നെ അതാണ് കുമാര സമ്പ്രദായം, 4മത്തേത് ബ്രഹ്മ സമ്പ്രദായം. ശ്രീ സമ്പ്രദായം എന്ന് പറഞ്ഞത് ലക്ഷ്മി ദേവിയിൽ നിന്ന് തുടങ്ങുന്ന പരമ്പരയാണ് ശ്രീ സമ്പ്രദായം. രുദ്ര സമ്പ്രദായം എന്ന് പറഞ്ഞത് ആരിൽ നിന്ന് തുടങ്ങുന്നതായിരിക്കും? മഹാദേവനിൽ നിന്ന് തുടങ്ങുന്ന സമ്പ്രദായം രുദ്ര സമ്പ്രദായം. 3മത്തേത് കുമാര സമ്പ്രദായം എന്ന് പറഞ്ഞാൽ 4 കുമാരന്മാര്, സനക, സനാതന, സനന്ദ, സനൽ കുമാരന്മാര്. ആ കുമാരന്മാരിൽ നിന്ന് തുടങ്ങുന്ന സമ്പ്രദായം കുമാര സമ്പ്രദായം. 4മത്തെ സമ്പ്രദായം ബ്രഹ്മദേവനിൽ നിന്ന് തുടങ്ങുന്ന സമ്പ്രദായം ബ്രഹ്മ സമ്പ്രദായം. നമ്മൾ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മ സമ്പ്രദായമാണ്. ഈ 4 സമ്പ്രദായം ഏതിലേക്കാണ് നയിക്കുന്നത്? ഭഗവാൻ കൃഷ്ണനിലേക്കാണ് നയിക്കുന്നത്. ഇതിൽ ഏത് സമ്പ്രദായത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മൾ ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മ സമ്പ്രദായമാണെന്ന് മാത്രം. ബ്രഹ്മ മത്വ ഗൗഡീയ സമ്പ്രദായമാണ് ഇസ്കോൺ ഫോളോ ചെയ്യുന്നത്. കാരണം ബ്രഹ്മാവിൽ നിന്ന് മധ്വാചാര്യര്, പിന്നെ ഗൗഡീയ പരമ്പര എന്ന് പറയാനായിട്ട് ഭഗവാന്റെ ഒരു രഹസ്യ അവതാരം കലിയുഗത്തിൽ വരുന്നുണ്ട്, ചൈതന്യ മഹാപ്രഭു. കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല നിങ്ങള്. ചൈതന്യ മഹാപ്രഭുവിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ ആ മഹാപ്രഭുവിന്റെ ആ ഒരു പരമ്പരയും കൂടി ഇതിൽ വരുന്നത് കൊണ്ടാണ് ഗൗഡീയ പരമ്പര എന്ന് പറയാനായിട്ട് കാരണം. ബംഗാളിലൊക്കെ നിലനിൽക്കുന്ന ഒരു പരമ്പര, അതുകൊണ്ട് നമ്മൾ ഇതിനെ ബ്രഹ്മ മത്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയും. അപ്പൊ ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മ മത്വ ഗൗഡീയ പരമ്പരയാണ് ഇസ്കോൺ ഫോളോ ചെയ്യുന്നത്. പക്ഷെ 4 തരത്തിലുള്ള സമ്പ്രദായങ്ങളുണ്ട്: ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, കുമാര സമ്പ്രദായം, ബ്രഹ്മ സമ്പ്രദായം. ഇത് എല്ലാതും ആരിലേക്കാണ് നയിക്കുന്നത്? ഭഗവാൻ കൃഷ്ണനെ ഫോക്കസ് ചെയ്തിട്ടാണ് പോകുന്നത്. ഈ 4 സമ്പ്രദായത്തിലൂടെയും ഭഗവാൻ കൃഷ്ണനെ തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. പക്ഷെ ഇസ്കോൺ ഫോളോ ചെയ്യുന്ന സമ്പ്രദായം ഏതാണ്? ബ്രഹ്മ മത്വ ഗൗഡീയ പരമ്പരയാണെന്ന് മനസ്സിലാക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ഇത്രയും ക്ലിയർ ആയി എല്ലാവർക്കും? ക്ലിയർ ആവുണ്ട് എന്ന് പറഞ്ഞോളൂ. ക്ലിയർ ആയി മാതാജി. ഹരേ കൃഷ്ണ. ഇനി ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതകള്, ഭഗവത്ഗീത പഠിക്കാനുള്ള ഒരു വ്യക്തിയുടെ യോഗ്യതകൾ എന്തൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് വേണ്ടത്? നമുക്ക് അർജുനൻ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവും ആകയാലാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക. അപ്പോ ഭഗവത്ഗീത പഠിക്കണമെങ്കിൽ എന്താണ്? ഭഗവാൻ പറയുന്ന യോഗ്യതകള് അർജുനന് സമാനമായ യോഗ്യതകൾ ഉണ്ടായിരിക്കണം. അർജുനൻ എങ്ങനെയാണ്? ഭഗവാന്റെ ഭക്തനാണ്, ശിഷ്യനാണ്, ഉറ്റമിത്രവുമാണ്. ഈ 3 യോഗ്യതകളുള്ള ഒരു വ്യക്തിക്ക് ഭഗവത്ഗീത ഗ്രഹിക്കാനായിട്ടും മനസ്സിലാക്കാനായിട്ടും സാധിക്കുന്ന പറഞ്ഞാൽ, ഭക്തൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും എങ്ങനെയാണ്? ഭഗവാന് വേണ്ടിയിട്ട് എല്ലാം ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും ഭക്തൻ, അല്ലെ?
ശിഷ്യൻ എന്ന് പറഞ്ഞാലോ ഗുരു പറയുന്നത് എന്തോ അത് അതേപടി അനുസരിക്കുന്ന വ്യക്തിയായിരിക്കും ശിഷ്യൻ. ഇപ്പൊ ഗുരുവിനെ 100% വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും ശിഷ്യൻ. ഉറ്റമിത്രോ, മിത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ സന്തോഷവും സങ്കടവും എല്ലാം നമ്മൾ ഷെയർ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും ഉറ്റമിത്രം എന്ന് പറയുന്നത്. അപ്പൊ ഈ 3 ഗുണങ്ങളും ഉള്ള ഒരു വ്യക്തിക്ക് എന്തിനുള്ള യോഗ്യതയുണ്ട്? ഭഗവത്ഗീത പഠിക്കാനുള്ള യോഗ്യതയുണ്ടെന്നാണ് ഭഗവത്ഗീത അവതാരികയില് പറഞ്ഞിരിക്കുന്നത്. ഇനി ഭഗവത്ഗീത നമ്മൾ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടതാണ് പറയുന്നത്. ഭഗവത്ഗീതയുടെ അന്തസത്ത ഭഗവത്ഗീതയിൽ തന്നെ സൂചിതമായിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഒരു മരുന്ന് സേവിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന്റെ ലേബലിൽ കൊടുത്ത നിർദ്ദേശങ്ങൾ നാം പാലിക്കണം. നാം ഒരിക്കലും നമ്മുടെ തന്നെ ആശയം അനുസരിച്ചോ ഒരു സ്നേഹിതന്റെ നിർദ്ദേശം അനുസരിച്ചോ മരുന്ന് കഴിക്കരുത്. ലേബലിൽ കാണുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചോ ഭിഷഗ്വരന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചോ സേവിക്കേണ്ടതാണ്. അതുപോലെ ഭഗവത്ഗീത ഗീതോപദേശകന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. ഭഗവാൻ കൃഷ്ണനാണ് ഗീതോപദേശകൻ. ഭഗവത്ഗീതയുടെ ഓരോ താളിലും അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്ന് പറയുന്നു. അപ്പൊ ഭഗവത്ഗീത ഉപദേശിച്ചത് ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ് അല്ലെ. ആർക്കാണ് ഭഗവത്ഗീത ഉപദേശിച്ചത്? അർജുനന് അല്ലെ. അപ്പൊ എങ്ങനെയാണ് നമ്മൾ പറയണത്? നമ്മളൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് നമ്മൾ മരുന്ന് മേടിക്കും. ആ മരുന്ന് നമ്മൾ കഴിക്കുന്നത് നമ്മളുടെ ഇഷ്ടത്തിനോ നമ്മളുടെ സുഹൃത്ത് പറയുന്നതിനനുസരിച്ചോ നമ്മളുടെ വീട്ടിലുള്ളവർ പറയുന്നതിനനുസരിച്ചോ അല്ല. ഡോക്ടർ എങ്ങനെയാണോ നിർദ്ദേശിച്ചിരിക്കുന്നത് ആ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ മരുന്ന് കഴിക്കുന്നത്. എങ്കിലേ നമ്മൾ അസുഖം ഭേദമാകുള്ളൂ. അതേപോലെ തന്നെ ഗീത ഉപദേശിച്ചത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ നിർദ്ദേശിക്കുന്നത് എങ്ങനെയാണോ ആ രീതിയിലായിരിക്കണം നമ്മൾ ഭഗവത്ഗീത സ്വീകരിക്കേണ്ടത്. അതായത് നമ്മൾ ഇഷ്ടത്തിനോ മറ്റുള്ളവർ പറയുന്നത് അനുസരിച്ചോ ആയിരിക്കരുത് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവത്ഗീത സ്വീകരിക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഭഗവത്ഗീത മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവൽ ആണ്. അപ്പൊ ഭഗവത്ഗീത എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവൽ ആണെന്ന് പറയാം. കാരണം നമുക്കറിയാം, നമുക്ക് മാർക്കറ്റില് കുറെ പ്രൊഡക്റ്റ് നമുക്ക് കാണാൻ കിട്ടും അല്ലെ. കാണാനും മേടിക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. നമ്മളിപ്പോ എന്തൊരു സാധനം മേടിച്ചാലും നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അതിനെന്തുണ്ടാവും? ഒരു മാനുവൽ കിട്ടും. നമുക്കതില് യൂസർ മാനുവൽ ഉണ്ടാവും എല്ലാത്തിനും. അപ്പൊ നമ്മള് അത് നമുക്ക് ഉപയോഗിക്കാൻ അറിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ യൂസർ മാനുവൽ നോക്കിയിട്ടാണ് നമ്മൾ അത് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് നമ്മൾ നോക്കുന്നത് അല്ലെ. അങ്ങനെയാണ് നമ്മൾ അത് ഉപയോഗിക്കുക. അതേപോലെ തന്നെ നമ്മളൊരു മനുഷ്യനായിട്ട് ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുത്തു കഴിഞ്ഞാല് നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിക്കരുത്, എങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നതാണ് നമ്മുടെ ഭഗവത്ഗീത. അതായത് നമ്മുടെ ജീവിതത്തിനെ കൺട്രോൾ ചെയ്യാൻ, നമ്മുടെ ജീവിതത്തിന്റെ ഒരു ലൈഫ് മാനുവൽ ആണ് എന്ത്? ഭഗവത്ഗീത നമുക്ക് പറയാനായിട്ട് സാധിക്കും. നമ്മൾ എന്തൊക്കെ ചെയ്യാം, എന്തൊന്നും ചെയ്യാൻ പാടില്ല, എങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത് എന്ന ഓരോ കാര്യങ്ങളും നമുക്ക് കൃത്യമായിട്ട് എന്തിൽ പറയുന്നുണ്ട്? ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭഗവത്ഗീതയെ എന്തെന്ന് പറയാം? നമ്മുടെ ലൈഫ് മാനുവൽ ആണെന്ന് പറയാനായിട്ട് സാധിക്കും. ഭഗവത്ഗീതയിൽ എന്താ പറയുന്നത്? ഭഗവത്ഗീതയില് 18 അധ്യായങ്ങളാണുള്ളത്, 700 ശ്ലോകങ്ങൾ. ഭഗവത്ഗീത അപ്പൊ ആകെ 1 മുതൽ 18 അധ്യായം 700 ശ്ലോകങ്ങളായിട്ടാണ്. ഓരോ അധ്യായത്തിലും ശ്ലോകങ്ങൾ വെച്ചിട്ട് ടോട്ടൽ 700 ശ്ലോകങ്ങൾ ഉണ്ട്. ആദ്യത്തെ 6 അധ്യായം കർമ്മയോഗം, 1 മുതൽ 6 വരെയുള്ള അധ്യായത്തിനെ നമ്മള് കർമ്മയോഗം എന്ന് പറയും. 7 മുതൽ 12 വരെയുള്ള അധ്യായം, അതായത് മധ്യത്തിലുള്ള 6 അധ്യായം ഭക്തിയോഗം എന്നും, അവസാനത്തെ 6 അധ്യായം 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം എന്നും അറിയപ്പെടും. അപ്പൊ ഭഗവത്ഗീതയിലാകെ 18 അധ്യായങ്ങള്, 700 ശ്ലോകങ്ങള്, 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം, 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം, അവസാനത്തെ 6 അധ്യായം ജ്ഞാനയോഗം എന്ന് പറയും. മനസ്സിലായോ പറഞ്ഞത്? ആ ഭഗവത്ഗീതയിൽ അപ്പൊ ആകെ എത്ര അധ്യായങ്ങളുണ്ട്? 18 അധ്യായങ്ങള്. ശ്ലോകങ്ങള് 700. ശ്ലോകങ്ങള്. 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം. 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം. 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം. ഇനി ഭഗവത്ഗീത എങ്ങനെയാ പറയണത്? ഭഗവത്ഗീതയും ടോർച്ച് ലൈറ്റ് ആയിട്ട് കമ്പയർ ചെയ്ത് പറയാണ്, നമുക്ക് മനസ്സിലാവാൻ വേണ്ടി പറയാണ്. നമ്മളൊരു ടോർച്ച് അടിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രകാശം എവിടെ മാത്രമേ കിട്ടുള്ളൂ? അത് ഫോക്കസ് ചെയ്തിരിക്കുന്ന കുറച്ചൊരു ഭാഗം മാത്രമേ കിട്ടുള്ളൂ അല്ലെ. പക്ഷെ ഭഗവത്ഗീത സൂര്യനെ പോലെയാണെന്നാ പറയുന്നത്. കാരണം ഭഗവത്ഗീത ഈ ലോകം മുഴുവൻ പ്രകാശിപ്പിക്കാൻ, നമ്മളെ ജീവിതം മുഴുവൻ പ്രകാശിപ്പിക്കാൻ എന്തുകൊണ്ട് സാധിക്കും? ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. നമ്മള് ഭഗവത്ഗീത മനസ്സിലാക്കി, ഭഗവത്ഗീത കൊണ്ട് നമുക്ക് നമ്മളെ ജീവിതം മുഴുവൻ അല്ലെങ്കിൽ നമ്മളെ ഈ സമൂഹം മുഴുവനും പ്രകാശിപ്പിക്കാനായിട്ട് ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. പക്ഷെ ഒരു ടോർച്ചിന്റെ വെളിച്ചം എന്താണ്? അതിനോട് ആ ഒരു ഭാഗം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അത്രയും
നമുക്ക് നമ്മളെ ജീവിതത്തിൽ പ്രകാശം പരത്താൻ എന്തിനു സാധിക്കുന്നുണ്ട്? ഭഗവത്ഗീത കൊണ്ട് നമുക്ക് സാധിക്കും. അതൊരു സൂര്യനെ പോലെയാണ്. കാരണം മറ്റ് എല്ലാ ഗ്രന്ഥങ്ങളുടെയും ഒരു എന്താ പറയാ സാരമാണ് നമുക്ക് പറയാം ഭഗവത്ഗീത. അപ്പൊ അതുകൊണ്ട് ഭഗവത്ഗീത ഒരു സൂര്യനെ പോലെയാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഈ ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങളാണ് നമ്മൾ മെയിൻ ആയിട്ട് ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. എന്തൊക്കെയാണ്? ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. അപ്പൊ 5 കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഒന്ന്, ഭഗവാനെ കുറിച്ച് പറയുന്നു. ജീവാത്മാവ് എന്ന് പറഞ്ഞ ആത്മാവ്, നമ്മളെ കുറിച്ചാണ് പറയുന്നത്. അത് ജീവാത്മാവിനെ കുറിച്ച് പറയുന്നു. മൂന്നാമത്തത് ഭൗതിക പ്രകൃതി, നമ്മൾ ഈ ജീവിക്കുന്ന ഈ ഭൗതിക ലോകത്തെ, ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറയുന്നു. പിന്നെ കാലം, നമ്മൾ ഈ ഭൗതിക പ്രകൃതിയില് നമ്മൾ നിൽക്കുന്ന ഒരു പീരീഡ് ഉണ്ടല്ലോ, അതിനെയാണ് കാലം എന്ന് പറയുന്നത്. കാലത്തെ കുറിച്ച് പറയുന്നു. ലാസ്റ്റ് കർമ്മത്തെ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ കുറിച്ചും. 5 കാര്യങ്ങളാണ് ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഈശ്വരൻ അതായത് ഭഗവാൻ, 2 ജീവാത്മാവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മാവിനെ കുറിച്ച് പറയുന്നു. മൂന്നാമത്തത് ഭൗതിക പ്രകൃതി, ഈ പ്രകൃതിയെ കുറിച്ച് പറയുന്നു. പിന്നെ കാലം എന്ന് പറഞ്ഞാല് ഈ ലോകത്ത് താമസിക്കുന്ന നമ്മുടെ ഒരു പീരീഡ്, സമയം. ലാസ്റ്റ് കർമ്മത്തെ കുറിച്ചും. അപ്പൊ ഈ 5 കാര്യങ്ങളാണ് ഭഗവത്ഗീതയില് ചർച്ച ചെയ്യപ്പെടുന്നത്. ഇനി ഗീത മഹാത്മ്യം. അപ്പൊ നമുക്ക് ഏകദേശം ഒരു ഭഗവത്ഗീതയുടെ ഒരു ഐഡിയ കിട്ടി. ഇനി ഭഗവത്ഗീതയുടെ മഹാത്മ്യം നോക്കാണ് നമ്മള്. അപ്പൊ നമ്മളിപ്പോ ഗ്രന്ഥകർത്താവിനെ കുറിച്ച് കണ്ടു, ഭഗവത്ഗീതയുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ടു. നമ്മൾ 18 അധ്യായമുണ്ട്, 700 ശ്ലോകങ്ങളുണ്ട്, 3 ഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി. ഇനി ഗീതയുടെ മഹാത്മ്യം പറയാണ്. ശങ്കരാചാര്യരാണ് ഗീത മഹാത്മ്യം രചിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പഠേത് പ്രയതഃ പുമാൻ വിഷ്ണോപദമവാപ്നോതി ഭയശോകാദിവർജിതഃ. ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. ഗീതാശാസ്ത്രം ഇതം പുണ്യം യപ്പഠേത് പ്രയതഃ പുമാൻ. ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടരുന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകും. ഭയശോകാദിവർജിത, ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരാകും. അടുത്ത ജന്മം ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യും. എന്താ പറയണത്? ഭഗവത്ഗീത എന്ന് പറയുന്നത് ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള ഒരു സാഹിത്യമാണ്. കാരണം അത് ആരാ പറഞ്ഞിരിക്കുന്നത്? ഭഗവാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. കാരണം ഈ ഭഗവത്ഗീത വേണ്ടവണ്ണം പിന്തുടരുന്നവര് ജീവിതത്തില് എന്താണ് എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തനാകാനായിട്ടും എല്ലാ ഭയങ്ങളിൽ നിന്നും രക്ഷപ്പെടാനായിട്ടും നമുക്ക് അടുത്ത ജന്മം ആത്മീയമായ ഒരു ജീവിതം കൈവരിക്കാനും നമുക്ക് എന്തുകൊണ്ട് സാധിക്കും? ഭഗവത്ഗീത ശ്രദ്ധയോടുകൂടി വായിക്കുന്നത് കൊണ്ടും അതിലെ നിർദ്ദേശങ്ങൾ പിന്തുടരുന്നത് കൊണ്ടും നമുക്ക് സാധിക്കും. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കില്ല. പക്ഷേ ഈ ധർമ്മശാസ്ത്രങ്ങളൊക്കെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്ക്, അജ്ഞരായവർക്ക്, അവിശ്വാസികൾക്ക് ഒരിക്കലും എന്തുണ്ടാകില്ല? ഈശ്വരാവബോധം ലഭിക്കുന്നുണ്ടാവില്ല. ഗീതാധ്യയനശീലസ്യ പ്രാണായാമാപരസ്യ ച നൈവ സന്തി ഹി പാപാനി പൂർവജന്മാകൃതാനി ച. ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. അപ്പൊ ആത്മാർത്ഥതയോടെ ഗൗരവമായിട്ട് ആരാണോ ഭഗവത്ഗീത വായിക്കുന്നത്, അങ്ങനെയുള്ളവർക്ക് നമ്മൾ അറിഞ്ഞും അറിയാതെയും ചില പാപങ്ങൾ നമ്മൾ മുന്നേ ചെയ്തു പോയിട്ടുണ്ടാവും. ആ പാപങ്ങളുടെ ഫലങ്ങളൊന്നും പിന്നെ നമ്മളെ ബാധിക്കുന്നില്ല. അതൊക്കെ പതുക്കെ നമ്മൾ പറയില്ലേ, വെണ്ണ ഉരുകുന്ന പോലെ അല്ലെങ്കിൽ മഞ്ഞുരുകുന്ന പോലെ അതൊക്കെ ഇല്ലാതാകാണ് ചെയ്യുന്നത്. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷന്റെ മുഖനിർഗതമാണ്. ഗംഗ ഭഗവാന്റെ പാദപങ്കജ നിർഗതവുമാണ്. ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ തീർച്ചയായും യാതൊരു വ്യത്യാസവുമില്ല. എങ്കിലും പക്ഷാപാതമില്ലാത്ത ഒരു പഠനത്തിൽ ഭഗവത്ഗീത ഗംഗാജലത്തെക്കാൾ കുറെ കൂടി പ്രധാനമാണെന്ന് മനസ്സിലാക്കാം. അപ്പൊ ഭഗവത്ഗീത എന്ന് പറയുന്നത് എങ്ങനെയാണ് പറഞ്ഞത്? ഭഗവാന്റെ മുഖത്ത് നിന്ന് വന്നതാണ് അല്ലെ, ഭഗവാന്റെ വാണിയാണ് ഗീത. ഗംഗയാണെങ്കിലോ ഭഗവാന്റെ പാദത്തിൽ നിന്ന് വന്നതാണ്. അപ്പൊ മുഖവും പാദവും തമ്മില് യാതൊരു വ്യത്യാസവും ഇല്ല. പക്ഷെ എന്നാലും രണ്ടിനെയും കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ എന്താണ്? ഗംഗാജലത്തെക്കാൾ പ്രാധാന്യം എന്തിനു കൊടുക്കുന്നുണ്ട്? ഭഗവത്ഗീതയ്ക്ക് ഉണ്ടെന്നാണ് പറയുന്നത്.
മലിനേ മോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃത്ഗീതാമൃത സ്നാനം സംസാരാമലനാശനം. നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്താൽ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നു. അപ്പൊ നിത്യവും നമ്മള് ജലത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ എന്താണ്, നമ്മളെ ദേഹത്തിന് ശുദ്ധി വരും. അതേപോലെ തന്നെ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ സ്നാനം ചെയ്യുകയാണെങ്കിൽ എന്താണ്, നമ്മുടെ ഭൗതിക ജീവിതത്തിലെ മാലിന്യങ്ങളെല്ലാം നശിച്ചു പോകും. ഇനി ഇതിന്റെ ശ്രവണത്തിന്റെ മഹിമ ലാസ്റ്റ് പറയാം നമുക്ക്. ഗീതാ സുഗീത കർത്തവ്യം കിമന്യേ ശസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖ പത്മാത് വിനിസൃത. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതാകയാൽ മറ്റൊരു വേദസാഹിത്യവും പഠിക്കേണ്ടതില്ല. ഭഗവത്ഗീത ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും കൂടി ശ്രവിക്കുകയും വായിക്കുകയും ചെയ്താൽ മതി. ഇന്നത്തെ കാലത്ത് ആളുകൾ ലൗകിക വ്യാപാരത്തിൽ അത്രയധികം മുഴുകിയിരിക്കുന്നത് കൊണ്ട് വേദസാഹിത്യം മുഴുവൻ വായിക്കുക അവർക്ക് അസാധ്യമത്രേ. എന്നാൽ അത് ആവശ്യമില്ല. ഈ ഒരൊറ്റ ഗ്രന്ഥം ഭഗവത്ഗീത മതി. കാരണം അത് എല്ലാ വേദസാഹിത്യങ്ങളുടെയും സാരസർവസമാണ്. മാത്രവുമല്ല, പ്രത്യേകിച്ചും അത് പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദിഷ്ടവുമാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഭഗവത്ഗീത ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതായതുകൊണ്ട് തന്നെ വേറൊരു സാഹിത്യം നമുക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. കാരണം വളരെ ശ്രദ്ധയോടും കൃത്യതയോടും കൂടി ഭഗവത്ഗീത ശ്രവിക്കുകയും വായിക്കുകയും ചെയ്താൽ തന്നെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് മാറുന്നു. നമ്മളിപ്പോ നേരത്തെ കണ്ടു. അപ്പോ നമ്മള് മറ്റുള്ള വേദസാഹിത്യങ്ങളുടെ മുഴുവൻ സർവസ്വമാണ് ഇത് ഭഗവത്ഗീത. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഒറ്റ ഗ്രന്ഥം മാത്രം മതി നമുക്ക് വായിക്കാനായിട്ട്. ഭാരതാമൃത സർവസ്വം വിഷ്ണു വക്താദി നിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യതേ. ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നവനെ കുറിച്ച് പിന്നെ എന്തു പറയാൻ. മഹാഭാരതത്തിന്റെ സാരാമൃതം എത്രേ ഭഗവത്ഗീത. ആദി വിഷ്ണുവായ ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണിത്. അപ്പോ ഗംഗാജലം പാനം ചെയ്താൽ നമുക്ക് മോക്ഷം ലഭിക്കും. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നതിനെ കുറിച്ച് പിന്നെ എന്താ പറയാ. കാരണം നമ്മൾ നേരത്തെ കമ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ, ഗംഗാജലവും ഗംഗയും പിന്നെന്താണ് ഭഗവാന്റെ മുഖത്ത് നിന്ന് വന്നതാണ് ഭഗവത്ഗീത എന്ന് പറഞ്ഞു. അപ്പോ അതിനേക്കാളും പ്രാധാന്യം നോക്കുമ്പോൾ നമ്മൾ പറഞ്ഞു ഗംഗാജലത്തിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഭഗവത്ഗീതയ്ക്കാന്ന് പറഞ്ഞു. അപ്പോ നമ്മളോട് പറയാണ് ഭഗവത്ഗീതയെ കുറിച്ച് പിന്നെ എന്താണ് പറയാനായിട്ടുള്ളത്. കാരണം ഈ മഹാഭാരതത്തിന്റെ സാരാമൃതമാണ് ഇത് ഭഗവത്ഗീത. അത് ഭഗവാൻ സ്വയം ഉപദേശിച്ചതാണ്. സർവോപനിഷത്തോ ഗാവോ ദോക്ത ഗോപാല നന്ദനഃ പാർത്ഥോ വത്സ സുധീർഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. ഗീതോപനിഷത്ത് ഭഗവത്ഗീത എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ്. എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെയാണ്. അപ്പൊ ഉപനിഷത്തുകളെല്ലാം ആരെയാണ്, ഒരു പശുവിനെ പോലെയാണ്. ഗോപകുമാരൻ എന്ന പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണൻ ആ പശുവിനെ കറക്കുന്നു. അപ്പൊ എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെ ഭഗവാൻ ആ പശുവിനെ കറക്കാണ്. അർജുനൻ ഒരു പശുക്കിടാവിനെ പോലെ എന്താണ് ആ അമൃത തുല്യമായ ദുഗ്ധം, അതായത് പാല് പാനം ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ ആരാണ്, ഭഗവാൻ ഒരു ഗോപകുമാരനാണ്. ഭഗവാൻ എന്താ ചെയ്യാണ്, ആ പശുവിനെ കറന്നിട്ട് അതിന്റെ പാല്, അമൃത തുല്യമായിട്ടുള്ള പാല് ആർക്ക് പാനം ചെയ്ത് കൊടുക്കാണ്, അർജുനന് കൊടുക്കാണ്. ഭഗവാൻ അർജുനന് കൊടുക്കാണ്. ലാസ്റ്റ് പറയാണ് മഹാത്മ്യം. ഏകം ശാസ്ത്രം ദേവകി പുത്ര ഗീതം ഏകോ ദേവോ ദേവകി പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഇക്കാലത്ത് ഒരേ ഒരു ധർമ്മശാസ്ത്രത്തെയും ഒരേ ഒരു ഈശ്വരനെയും ഒരേ ഒരു മതത്തെയും ഒരേ ഒരു പ്രവൃത്തിയെയും മാത്രം സ്വീകരിക്കുവാൻ ഉത്സുകരാണ്. ആകയാൽ ഏകം ശാസ്ത്രം, ഒരേ ഒരു ശാസ്ത്രം ഏതാണ്, ദേവകി പുത്ര ഗീതം, ദേവകിയുടെ പുത്രന്റെ ഗീതം, അതായത് ഭഗവത്ഗീത. ഒറ്റ ഗ്രന്ഥം മതി, ലോകത്തിന് ഏക ധർമ്മഗ്രന്ഥം ഭഗവത്ഗീത. ഏകോ ദേവോ ദേവകി പുത്ര ഏവ, ഒരേ ഒരു ഈശ്വരൻ. ഏകോ ദേവോ, ഒരേ ഒരു ദേവൻ ആരാണ്, സമസ്ത വിശ്വത്തിനും ഒരേ ഒരു ഈശ്വരൻ മാത്രം ഉണ്ടായിരിക്കട്ടെ, ശ്രീകൃഷ്ണൻ. ഏകോ മന്ത്രസ്തസ്യ നാമാനിയാനി, ഒരേ ഒരു മന്ത്രം എന്താണ്, ഒരേ ഒരു പ്രാർത്ഥന, തൻ നാമ സങ്കീർത്തനം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കർമാപ്യേകം തസ്യ ദേവസ്യ സേവ, ഒരേ ഒരു പ്രവൃത്തി, ഒരേ ഒരു സേവനം എന്താണ്, പരമദിവ്യോത്തമ പുരുഷ സേവനം, ഭഗവാനെ സേവനം ചെയ്യുക എന്നുള്ളതാണ് ഒരേ ഒരു സേവനം.
അപ്പൊ ഇപ്പൊ നമ്മള് ഒരു ഭാഗം കഴിഞ്ഞു നമ്മളുടെ, അതായത് നമ്മളിപ്പോ ഭഗവത്ഗീത വ്യാഖ്യാതാവിനെ കുറിച്ച് കണ്ടു, ഭഗവത്ഗീതയുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, എത്ര ശ്ലോകങ്ങള്, എത്ര അധ്യായങ്ങള്, എത്ര ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു മനസ്സിലാക്കി. അതിനുശേഷം ഗീതാ മഹാത്മ്യം കണ്ടു. ഇനി നമ്മൾ അധ്യായത്തിലേക്ക് കടക്കാണ്. അർജുന വിഷാദ യോഗം, ഒന്നാമത്തെ അധ്യായം അർജുന വിഷാദ യോഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. അപ്പോ ഒന്നാമത്തെ അധ്യായത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ഭഗവാൻ എന്തുകൊണ്ടാണ് അർജുനന് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാൻ ഉണ്ടായ ഒരു സാഹചര്യം അറിയാവോ? കേട്ടിട്ടുണ്ടോ? ഭഗവത്ഗീത ഉപദേശിക്കാൻ കാരണം എന്താണ്? കുരുക്ഷേത്ര യുദ്ധസമയത്തെ. കുരുക്ഷേത്ര യുദ്ധസമയത്ത് അല്ലെ? അത് തന്നെയാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. കാരണം 5000 വർഷങ്ങൾക്ക് മുമ്പ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വച്ചാണ് അർജുനന് ഭഗവാൻ എന്ത് പറഞ്ഞു കൊടുക്കുന്നത്? ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചിട്ട് 5000 വർഷങ്ങൾക്ക് മുമ്പാണ് അർജുനന് ഭഗവാൻ ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത്. നമുക്കറിയാം അർജുനൻ എന്ന് പറയുന്നത് പാണ്ഡവരിൽ ഒരാളാണ് അല്ലെ? അർജുനൻ, അതായത് ധൃതരാഷ്ട്രയുടെയും പാണ്ഡുവിന്റെയും മക്കള്. ധൃതരാഷ്ട്രയുടെ മക്കള് കൗരവരെന്നും പാണ്ഡുവിന്റെ മക്കള് പാണ്ഡവരെന്നും അറിയപ്പെടുന്നത്. ദുര്യോധനൻ, ദുശാസൻ, അങ്ങനെ പറഞ്ഞ 101 പേരും, പിന്നെ പാണ്ഡവരെന്ന് പറഞ്ഞാൽ അർജുനൻ, നകുലൻ, സഹദേവൻ, ഭീമ, യുധിഷ്ഠിരൻ എന്ന് പറഞ്ഞ 5 പേരും. പാണ്ഡുവിന്റെ ആരുടെയും മക്കളാണ്? ആരാണ്? ധൃതരാഷ്ട്രയുടെ മക്കളാണ് അവര്. അപ്പോ ധൃതരാഷ്ട്ര ജന്മനാ തന്നെ അന്ധനായിരുന്നു. അപ്പൊ ധൃതരാഷ്ട്ര ജന്മനാ തന്നെ അന്ധനായത് കൊണ്ട് ധൃതരാഷ്ട്രാണ് ശരിക്കും രാജ്യം ഭരിക്കേണ്ടത്. പക്ഷെ പാണ്ഡുവിനാണ് രാജ്യത്തിന്റെ ഭരണം കിട്ടുന്നത്. കാരണം വെച്ചാൽ എന്താണ്? അന്ധനായത് കൊണ്ട് തന്നെ രാജ്യത്തിന്റെ ഭരണം ഒന്നും ഏറ്റെടുക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെ പാണ്ഡു രാജ്യം ഭരിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ പാണ്ഡു മരണപ്പെട്ടു. പക്ഷെ അപ്പോഴും ധൃതരാഷ്ട്രക്ക് കിട്ടുന്നില്ല. പിന്നെ ആരാ വരുന്നത്? അപ്പൊ വിചാരിച്ചു തന്റെ മക്കളുണ്ടാവുമ്പോൾ സാധിക്കുന്നു. പക്ഷെ മക്കളും ആരാണ്? മൂത്ത മകനായിട്ട് വരുന്നത് യുധിഷ്ഠിരനാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും രാജ്യഭരണം ആർക്കാ പോകുന്നത്? യുധിഷ്ഠിരനാണ് പോകുന്നത്. അപ്പോഴും ധൃതരാഷ്ട്രയുടെ ഉള്ളിൽ ഭയങ്കര ദേഷ്യമായിരുന്നു. അങ്ങനെ മക്കളുടെ രീതിയിലും കിട്ടുന്നില്ല. പിന്നെ അതിനുശേഷം പാണ്ഡു മരണപ്പെട്ടപ്പോ ദുര്യോധനനും ഒക്കെ എങ്ങനെയാണ് ആ അച്ഛന്റെ ഉള്ളിലെ ആ വിദ്വേഷം അതേ രീതിയിലാണ് ദുര്യോധനൊക്കെ പകർന്നു കിട്ടിയത്. അപ്പൊ അവർക്കും ആരോട് ദേഷ്യാണ്? വളർന്നു വലുതാകും തോറും അവരുടെ ഉള്ളിൽ ആ പകയും വലുതായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഈ പാണ്ഡവർക്ക് അവകാശപ്പെട്ട യാതൊന്നും നൽകാനായിട്ട് ആര് തയ്യാറായില്ല? അവരുടെ അച്ഛൻ ഓൾറെഡി മരണപ്പെട്ടു. ഒന്നും നൽകാനായിട്ട് ഈ ദുര്യോധനാദികൾ തയ്യാറായില്ല. ധൃതരാഷ്ട്രപുത്രന്മാരാരും തയ്യാറായില്ല. അപ്പോ പല സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ചൂതുകളി, അങ്ങനെ അവരെ തോൽപ്പിക്കാനും അവരെ എന്താ പറയാ വഞ്ചിക്കാവുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ അവരെ ലാസ്റ്റ് വനവാസത്തിന് പറഞ്ഞയക്കാണ്. അങ്ങനെ വനവാസവും അജ്ഞാതവാസവും കഴിഞ്ഞിട്ട് അവര് ചോദിക്കുകയാണ്, അവർക്ക് രാജ്യം ചോദിക്കുകയാണ്. രാജ്യം അവർ കൊടുക്കില്ല എന്ന് കണ്ടപ്പോ പകുതി രാജ്യം ചോദിച്ചു, കൊടുത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് 5 ഗ്രാമങ്ങൾ ചോദിച്ചു, 5 വീടുകൾ ചോദിച്ചു. ഒന്നും നൽകാൻ ആര് തയ്യാറായില്ല? ഈ ദുര്യോധനന്റെ കൂട്ടരുള്ള, അതായത് ധൃതരാഷ്ട്ര മക്കള്, അവര് തയ്യാറായില്ല. അപ്പോ ലാസ്റ്റ് സന്ധി സംഭാഷണം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തി. സന്ധി സംഭാഷണത്തിന് ഭഗവാൻ കൃഷ്ണൻ പോകുന്നു. പക്ഷെ ആ സന്ധി സംഭാഷണത്തിനും ആര് വഴങ്ങിയില്ല? ദുര്യോധനാദികള് വഴങ്ങിയില്ല. അങ്ങനെയാണ് യുദ്ധം ആവശ്യമായിട്ട് വരുന്നത്. യുദ്ധം ചെയ്യാതെ വേറൊരു വഴിയില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്കായി. കാരണം പാണ്ഡവർക്ക് അവകാശപ്പെട്ട ഒന്നുമില്ല, അവർക്ക് എന്ത് ചെയ്യുന്നുള്ളൊരു ഓപ്ഷൻ ഇല്ലാത്ത പോലെയില്ല. അപ്പൊ അവിടെ യുദ്ധം ആവശ്യമായിട്ട് വരാണ്. അങ്ങനെ യുദ്ധത്തിന് ഒരുങ്ങി നിൽക്കുകയാണ്. അങ്ങനെ കുരുക്ഷേത്ര ഭൂമിയാണ് യുദ്ധത്തിന് തെരഞ്ഞെടുക്കുന്നത്. അങ്ങനെ യുദ്ധത്തിനായിട്ട് നിൽക്കുമ്പോ അർജുനൻ കാണാണ് അവിടെ യുദ്ധത്തില് അർജുനന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഗുരുക്കന്മാരും പിതാമഹന്മാരും എല്ലാവരും ഓപ്പോസിറ്റ് സൈഡിൽ നിന്നിട്ട് തങ്ങളായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് നിൽക്കുന്നതായിട്ട് അർജുനൻ കാണാണ്. അപ്പൊ അർജുനൻ അത് കണ്ടപ്പോ അർജുനൻ പകച്ചു പോകാണ് ശരിക്കും ഇവരൊക്കെ കണ്ടിട്ട്. കാരണം സ്വന്തം ഇത്രയും നാളും തന്റെ ബന്ധുക്കള് സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞു നടന്നവര് തങ്ങളെ തോൽപ്പിക്കാൻ, തങ്ങളെ വധിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് എല്ലാവരും. ആ പകച്ചു നിൽക്കുന്ന സമയത്ത് താൻ യുദ്ധം ചെയ്യാനില്ല എന്ന് പറഞ്ഞ് മനസ്സിൽ അത്രയും പ്രയാസത്തോടെ പകച്ചു നിൽക്കുന്ന സമയത്ത് അർജുനന് ഭഗവാൻ എന്ത് പറഞ്ഞു കൊടുക്കാണ്? ഗീത പറഞ്ഞു കൊടുക്കാണ്. അങ്ങനെയാണ് ഭഗവത്ഗീത അർജുനന് ഉപദേശിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ 11 അക്ഷൗണിപ്പടയായിട്ട് ദുര്യോധനാദികളും 7 അക്ഷൗണിപ്പടയും ഭഗവാനും കൂടിയിട്ട് പാണ്ഡവരും അങ്ങനെയാണ് യുദ്ധത്തിന് എടുക്കുന്നത്. അപ്പൊ ഒരു 11 അക്ഷൗണിപ്പട വെച്ച വലിയൊരു സൈന്യമാണ് ആരുടെ? ദുര്യോധന പക്ഷത്തുള്ളത്. ഇവരുടേത് 7 അക്ഷൗണിപ്പട. ആ 7 അക്ഷൗണിപ്പടയായിട്ട് പാണ്ഡവരും. അങ്ങനെ അവര് യുദ്ധത്തിന് ഒരുങ്ങാണ്. അതാണ് ആ യുദ്ധം ചെയ്യാനുണ്ടാകുന്ന ഒരു സാഹചര്യം വരുന്നത്. ക്ലിയർ ആയോ അത്?
ഹരേ കൃഷ്ണ. ആരൊന്നും ഹായ് ഹായ്. ഹരേ കൃഷ്ണ. ചോദിക്കുമ്പോ പറഞ്ഞോളൂ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ വിചാരിക്കും നിങ്ങൾ അവിടെ ഇല്ലാന്ന്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ അധ്യായത്തിലേക്ക് കടക്കാണ്. അധ്യായം 1, കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം, അതല്ലെങ്കിൽ അർജുന വിഷാദയോഗം. 2 പേരും നമ്മൾ പറയാൻ കാരണം ഇതിലെ പകുതി ഭാഗം നമ്മൾ എന്താണ് ഇതിൽ വരുന്നത്, യുദ്ധത്തിന്റെ സൈന്യങ്ങളെ നിരീക്ഷിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അർജുനന്റെ വിഷാദാണ്. അങ്ങനെയാണ് ഈ അധ്യായത്തിന്റെ ഒരു പാർട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ 2 പേരും നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്രർ പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചു കൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? അപ്പൊ ഒന്നാമത്തെ ചോദ്യം എന്താണ് ചോദിക്കുന്നത്? ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ ഈ കുരുക്ഷേത്രത്തില് യുദ്ധത്തിനായി ഒന്നിച്ചു വന്നിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്നാണ് ആര് ചോദിക്കുന്നത്? ധൃതരാഷ്ട്ര ചോദിക്കുന്നത്. ആരോടെ ചോദിക്കുന്നത്? ഹേ സഞ്ജയ, സഞ്ജയന്റെ അടുത്താണ് ചോദിക്കുന്നത്. സഞ്ജയൻ എന്ന് പറഞ്ഞാല് ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ് സഞ്ജയൻ. ധൃതരാഷ്ട്ര മന്ത്രിയാണ് സഞ്ജയൻ. അപ്പൊ സഞ്ജയന് ധൃതരാഷ്ട്രൻ നമ്മൾ പറഞ്ഞു ജന്മനാ തന്നെ അന്ധനാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ധൃതരാഷ്ട്രക്ക് ഒന്നും കാണാൻ സാധിക്കില്ല. അപ്പൊ അന്ധനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒന്നും കാണാൻ സാധിക്കില്ല. പക്ഷെ സഞ്ജയൻ, ധൃതരാഷ്ട്ര മന്ത്രി, വേദവ്യാസന്റെ ശിഷ്യനാണ്. വ്യാസദേവന്റെ ശിഷ്യനായത് തന്നെ അദ്ദേഹത്തിന് ദിവ്യ ചക്ഷുസുകൾ കൊടുക്കാണ്. അദ്ദേഹത്തിന് ദിവ്യമായിട്ടുള്ള ചക്ഷുസ്സുകൾ, അതായത് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാനായിട്ടുള്ള ഒരു എന്താ പറയാ, നമ്മൾ പറയില്ല 6th സെൻസ്, അല്ലെങ്കിൽ ഒരു ദിവ്യമായിട്ടുള്ള ചക്ഷുസ്, നേത്രങ്ങൾ കൊടുക്കാണ്. അപ്പൊ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ആ യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാൻ ആർക്ക് സാധിക്കും? സഞ്ജയന് സാധിക്കും. അപ്പൊ അതുകൊണ്ട് ധൃതരാഷ്ട്ര അടുത്ത് സഞ്ജയൻ ചോദിക്കാണ്, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധത്തിനായി വന്നിട്ട് കൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്ന് സഞ്ജയനോട് ധൃതരാഷ്ട്ര ചോദിക്കുകയാണ്. ധൃതരാഷ്ട്ര സഞ്ജയൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ധൃതരാഷ്ട്ര മന്ത്രിയാണ്. പിന്നെ അതുപോലെ തന്നെ വ്യാസന്റെ ശിഷ്യനാണ്, വ്യാസദേവന്റെ ശിഷ്യനുമാണ്. അപ്പൊ വ്യാസദേവന്റെ കരുണ കൊണ്ട് ആർക്ക് ദിവ്യ ചക്ഷുസ് കിട്ടിയിട്ടുണ്ട്? സഞ്ജയന് ദിവ്യ ചക്ഷുസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ യുദ്ധഭൂമിയില് നടക്കുന്ന കാര്യങ്ങള് കാണാൻ സാധിക്കും. നമ്മളിപ്പോ ഇവിടെ ഇരുന്നിട്ട് നമ്മൾ ഓരോ രാജ്യങ്ങളിലെ കാര്യങ്ങൾ ടി.വിയിൽ കാണുന്നില്ലേ, അതേപോലെ തന്നെ പണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അങ്ങനെ സാധിച്ചിരുന്നു. അപ്പൊ അവിടെ യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ ഇവിടെ ആര് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാണ്, വിവരിച്ചു കൊടുക്കാണ്? ധൃതരാഷ്ട്രക്ക് സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ചോദിക്കുന്നത് എന്താണ്? എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? അപ്പൊ ധൃതരാഷ്ട്രയുടെ മനസ്സില് ഭയങ്കര ടെൻഷനാണ്. കാരണം യുദ്ധത്തിന് തെരഞ്ഞെടുക്കുന്ന സ്ഥലത്തിന് പ്രത്യേകത ഉണ്ട്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്നാ പറയുന്നത്. അവിടെ ധർമ്മക്ഷേത്രം എന്ന് പറഞ്ഞാല് ധർമ്മം മാത്രം നടക്കുന്ന കുരുക്ഷേത്ര ഭൂമിയാണത്. ആ യുദ്ധഭൂമിയുടെ പ്രത്യേകതയാണത്. ആ യുദ്ധഭൂമി എങ്ങനെയാണ്? അവിടെ ധർമ്മത്തിന് മാത്രമേ വിജയം ഉണ്ടാകുള്ളൂ. അപ്പൊ ധൃതരാഷ്ട്രക്ക് അറിയാം ആരുടെ ഭാഗത്താണ് ധർമ്മം എന്ന്. ആരുടെ ഭാഗത്താണ് ധർമ്മം? പാണ്ഡവ പക്ഷത്താണ് ധർമ്മം. അപ്പൊ അതുകൊണ്ട് ധൃതരാഷ്ട്രക്ക് മനസ്സിൽ പേടിയുണ്ട്. അതുകൊണ്ട് ധൃതരാഷ്ട്രർ ചോദിക്കാണ്, എന്റെ മക്കളും പാണ്ഡ്യന്റെ മക്കളും എന്ത് ചെയ്തു? എന്റെ മക്കള്, അവിടെ ആ ധൃതരാഷ്ട്രയുടെ സ്വാർത്ഥതയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ധൃതരാഷ്ട്രർ സ്വന്തം മക്കൾക്ക് മാത്രമാണ് ആ വംശ പാരമ്പര്യത്തെ കുറിച്ച് പറയുന്നത്. പാണ്ഡവരെ അതിൽ നിന്ന് ഒഴിവാക്കാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ എന്താ പറയണത്? ധൃതരാഷ്ട്ര പറയാണ്, ധൃതരാഷ്ട്ര മനോഭാവം പറയാണ്, എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും അവിടെ എന്താണ് ചെയ്യുന്നത്? ആ യുദ്ധത്തിനായി വന്നിരിക്കുന്ന ആ ഒരു സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത കാരണം അറിയാം ധർമ്മം ആരുടെ ഭാഗത്താണെന്ന് അറിയാം. അപ്പൊ അതുകൊണ്ട് അവർക്കായിരിക്കും വിജയം ഉണ്ടാകുക എന്നുള്ളൊരു പേടി ആർക്കുണ്ട്? ധൃതരാഷ്ട്രക്കുണ്ട്. അതുകൊണ്ട് സഞ്ജയനോട് ചോദിക്കാണ്, ആ യുദ്ധത്തിനായിട്ട് ഒരുമിച്ച് വന്നിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്ന് ധൃതരാഷ്ട്ര ചോദിക്കാണ്. ക്ലിയർ ആയല്ലോ അല്ലെ പറഞ്ഞത്? ക്ലിയർ ആയി.
ഓക്കെ. അപ്പൊ ഇനി നമ്മൾ പറഞ്ഞു, ഇന്നലെ നമ്മൾ എല്ലാ ശ്ലോകവും നമ്മൾ എടുക്കുന്നില്ല, നമ്മൾ മെയിൻ ആയിട്ടുള്ള ശ്ലോകങ്ങൾ പറഞ്ഞ് അത് കണക്ട് ചെയ്തിട്ടാണ് ക്ലാസ് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അത് ചോദിച്ചപ്പോ സഞ്ജയൻ അതിന് റിപ്ലൈ കൊടുക്കണല്ലോ. അപ്പൊ സഞ്ജയൻ പറയുന്നത് എന്താണ്? സഞ്ജയൻ പറയാണ്, ദുര്യോധനൻ ഗുരുവിന്റെ അടുത്ത് വന്നിട്ട് ഗുരുവിന്റെ മുന്നിൽ വന്ന് അവരെ കുറിച്ച് പറഞ്ഞു. എന്താണ് പറഞ്ഞത് എന്നുള്ളതാണ് അടുത്തത് പറയുന്നത്. ചോദിച്ചത് എന്താണ്? എന്റെ മക്കളും പാണ്ഡുപുത്രരും അവിടെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോ സഞ്ജയൻ പറയാണ്, പാണ്ഡുപുത്രന്മാര് തയ്യാറാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധനൻ എന്ത് ചെയ്തു? ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ അടുത്ത് വന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത്? പാശ്ചൈത്യാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പോ ദുര്യോധനൻ പറയാണ് വന്നിട്ട്, അങ്ങയുടെ ശിഷ്യൻ ആരോടാ പറയണത്? ആചാര്യന്റെ അടുത്ത്. ദുര്യോധനന്റെ ആചാര്യൻ ആരാണ് അറിയാവോ? ദുര്യോധനന്റെ ആചാര്യൻ ആരാണ്? അവരുടെ ഗുരു ദ്രോണാചാര്യർ അല്ലെ? ദ്രോണാചാര്യരാണ് അവരുടെ ഗുരു അല്ലെ? ദ്രോണാചാര്യരാണ് അവരുടെ ഗുരു. ആ ദ്രോണാചാര്യരുടെ അടുത്ത് ചോദിക്കാണ്, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ എന്ന് ആര് പറയാണ്? ഇവിടെ ദുര്യോധനൻ പറയാണ്. അപ്പൊ അങ്ങയുടെ ശിഷ്യൻ എന്ന് പറയുന്നത് ആരെയാണ്? ബുദ്ധിശാലിയായ ദ്രുപദപുത്രൻ. ദ്രുപദപുത്രനും അല്ലെങ്കിൽ അങ്ങയുടെ ശിഷ്യൻ എന്ന് പറയുന്നത് ആരെ കുറിച്ചാ പറയുന്നത്? ദൃഷ്ടദുമ്നനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ ദൃഷ്ടദുമ്നന് പേരെടുത്ത് പറയാതെ ദ്രുപദന്റെ പുത്രൻ എന്നാണ് ആര് പറഞ്ഞിരിക്കുന്നത്? ദുര്യോധനനോട് പറയുന്നത്. കാരണം എന്താണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ദ്രുപദൻ എന്ന് പറഞ്ഞത് ദ്രൗപദിയുടെ പിതാവാണ്. ദ്രൗപദിയുടെ അച്ഛനാണ് ദ്രുപദൻ എന്ന് പറയുന്നത്. ആ ദ്രുപദനും ദ്രോണാചാര്യരും തമ്മില് ഒരു രാഷ്ട്രീയ വൈരാഗ്യം ഉണ്ടായിരുന്നു. പണ്ടേ തൊട്ട് ഒരു വൈരാഗ്യം ഉണ്ടായിരുന്നു. ആ വൈരാഗ്യം കാരണം കൊണ്ട് ദ്രുപദൻ ഒരു യാഗം ചെയ്തിട്ട് ആ യാഗത്തില് ദ്രോണാചാര്യരെ വധിക്കാൻ തക്ക ശക്തിയുള്ളൊരു മകനെ വേണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെയാണ് ദൃഷ്ടദുമ്നൻ ജനിക്കുന്നത്. അപ്പൊ ആ ദൃഷ്ടദുമ്നൻ എന്നിട്ട് ആയോധന കലകളൊക്കെ പഠിക്കേണ്ട പ്രായമാകുമ്പോ അതൊക്കെ പഠിപ്പിക്കാനായിട്ട്, ആ വിദ്യ അഭ്യസിക്കാനായിട്ട് ആരുടെ അടുത്തേക്ക് തന്നെയാണ് പറഞ്ഞയക്കുന്നത്? ദ്രോണാചാര്യരുടെ അടുത്ത് തന്നെയാണ് പറഞ്ഞയക്കുന്നത്. അപ്പൊ ദ്രോണാചാര്യര് യാതൊരു വിധത്തിലുള്ള വിഷമം കൂടാതെ, അദ്ദേഹം ബ്രാഹ്മണനാണ്. അപ്പൊ അദ്ദേഹം അത് സത്യസന്ധമായിട്ട് ആ ശിഷ്യനെ എല്ലാവിധ ആയോധന മുറകളും പഠിപ്പിച്ച് പറഞ്ഞയക്കും. അപ്പൊ ദുര്യോധനൻ ഇവിടെ പറയാണ്, അപ്പൊ ദ്രോണാചാര്യർക്ക് അറിയാം ഇവൻ നാളെ എന്നെ വധിക്കാനുള്ളതാണ്. പക്ഷെ എങ്കിൽ കൂടി എല്ലാം കറക്റ്റ് ആയിട്ട് പറഞ്ഞ് പഠിപ്പിച്ച് കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. അപ്പോ അതുകൊണ്ട് ദുര്യോധനൻ ആചാര്യനോട് പറയാണ്, എന്താണ്? തന്റെ ശിഷ്യനായിട്ടുള്ള, അങ്ങയുടെ ശിഷ്യനായിട്ടുള്ള ആ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള സൈന്യത്തെ നോക്കാം. കാരണം അന്ന് അത് പഠിപ്പിച്ചു കൊടുത്തത് കൊണ്ടാണ് ഇന്ന് പാണ്ഡവ സൈന്യത്തിന്റെ നേതാവാണ് ആര്? ദ്രുപദപുത്രൻ, അതായത് ദൃഷ്ടദുമ്നൻ. അപ്പൊ അത് ദുര്യോധനന് ഇഷ്ടാവുന്നില്ല. അപ്പൊ അതുകൊണ്ട് പറയാണ്, അന്ന് പഠിപ്പിച്ചു കൊടുത്തത് കാരണം കൊണ്ടല്ലേ ഇന്നിപ്പോ വന്നിട്ട് ആ വ്യക്തി വന്നിട്ട് എന്ത് ചെയ്യാണ്? സൈന്യത്തെ നയിക്കുന്നത് എന്ന് ആരോട് പറയാണ്? ഗുരുവിനടുത്ത് പറയാണ്, ദ്രോണാചാര്യരുടെ അടുത്ത് പറയാണ്. അത് ആ ദുര്യോധനന്റെ ഒരു നയതന്ത്രജ്ഞതയാണ് നമുക്കിവിടെ മനസ്സിലാക്കുന്നത്. നയതന്ത്രപരമായ രീതിയിൽ നമ്മൾ പറയില്ലേ, എരുതിയിൽ എണ്ണൊഴിക്കാന്ന്. ശരിക്കും ആ ഒരു ദേഷ്യം കൂട്ടാൻ വേണ്ടിയിട്ട് ദ്രുപദപുത്രൻ എന്ന് എടുത്തു പറയുന്നത് എന്തിനാണ്? ദൃഷ്ടദുമ്നൻ പറയാതെ. കാരണം ദ്രുപദന്റെ പേര് കേൾക്കുമ്പോഴാണ് ദ്രോണാചാര്യർക്ക് ദേഷ്യം ഉണ്ടാവുക. അപ്പൊ അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ദ്രുപദപുത്രൻ എന്ന് പറയുന്നത്. പാഞ്ചജന്യം. ഇനി 4 മുതലുള്ള ശ്ലോകങ്ങള് പാണ്ഡവ സൈന്യത്തിലും കൗരവ സൈന്യത്തിലും ആരെല്ലാം ഉണ്ട് എന്നൊക്കെ പറയുന്നതാണ്. അതില് ഓരോ സൈന്യത്തിലും ആരൊക്കെ ഉള്ളതെന്നുള്ള അവരവരുടെ പേരുകൾ എടുത്ത് പറയുന്നതാണ് 4 മുതൽ 14 വരെയുള്ള ശ്ലോകം. അപ്പൊ അത് വിട്ടിട്ട് 15ാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇനി പറയുന്നത്. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമാവൃകോദരഃ. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി അർജുനൻ ദേവദത്തവും ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖ് മുഴക്കി. അപ്പൊ കൃഷ്ണ ഭഗവാൻ ശംഖ് ഏതാണ്? ഭഗവാന്റെ ശംഖിന്റെ പേരാണ് പാഞ്ചജന്യം. ഭഗവാന്റെ ശംഖ് പാഞ്ചജന്യം. അർജുനൻ ദേവദത്തം. അർജുനന്റെ ശംഖിന്റെ പേരെന്താണ്? ദേവദത്തം. ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖ് മുഴക്കി. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കി. ആരാണ് ഭഗവാന്റെ ശംഖ്? ഹരേ കൃഷ്ണ.
പാഞ്ചജന്യം. പാഞ്ചജന്യം. പാഞ്ചജന്യം എന്ന ശംഖൂതി അർജുനന്റെ ശംഖ് ദേവദത്ത. ങ്ങളിൽ മുന്നിൽ നിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമന്റെ ശംഖ് പൗണ്ഡ്രം. അപ്പൊ മൂന്ന് പേര് അവരവരുടെ ശംഖുകൾ ഊതി. ഭഗവാന്റെ ശംഖ് പാഞ്ചജന്യം, അർജുനന്റെ ശംഖ് ദേവദത്തം, പിന്നെ ഭീമന്റെ ശംഖ് പൗണ്ഡ്രം. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കി. അതിനുശേഷം അനന്ത വിജയം രാജ കുന്തി പുത്രോ യുധിഷ്ഠിരഃ നകുലാ സഹദേവശ്ച സുഘോഷ മണിപുഷ്പകൗ കശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥഃ ദൃഷ്ടദുമ്നോ വിരാടശ്ച സാത്യകിശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹോ ശംഖാൻ ദദ്മോ പൃഥക് പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി. നകുല സഹദേവന്മാർ സുഘോഷ മണിപുഷ്പകങ്ങളും വില്ലാളി വീരനായ കാശി രാജാവും മഹാരഥനായ ശിഖണ്ഡിയും ദൃഷ്ടദുമ്നൻ വിരാടൻ തോൽവി പിണയാത്ത സാത്വികി ദ്രുപദൻ ദ്രൗപദി പുത്രന്മാർ മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കി. യുധിഷ്ഠിരന്റെ ശംഖ് അനന്ത വിജയം, നകുല സഹദേവന്മാരുടെ ശംഖ് സുഘോഷം മണിപുഷ്പകം, പിന്നെ വില്ലാളി വീരനായ കാശിരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, ഇവരെല്ലാവരും അവരവരുടെ ശംഖുകള് മുഴക്കാനായിട്ട് തുടങ്ങി. സഘോഷാധാർതരാഷ്ട്രാണാം ഹൃദയാനീവ ധാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമൂലോഭ്യന്നുനായതുയാൻ. അപ്പൊ ശംഖനാദം മുഴക്കുമ്പോ എന്താ സംഭവിച്ചത്? വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പൊ ഈ ശംഖുകളിൽ നിന്ന് ഉയർന്ന നാദഘോഷം, ശംഖിന്റെ ഒരു സൗണ്ട് വരും അല്ലെ, അത് കേട്ട് അതെന്താ സംഭവിച്ചത്? അത് ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലി കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു. അപ്പൊ ശംഖിന്റെ ഈ സൗണ്ട് കേട്ടപ്പോ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്ന് പറയാണ്. ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു. എന്തുകൊണ്ടാണ് ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കാൻ കാരണം? പാണ്ഡവരെ കുറിച്ച് പറയുന്നില്ല അവിടെ. ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്നാ പറയുന്നത്. കാരണം എന്താണ്? പാണ്ഡവർക്ക് ആരിൽ വിശ്വാസമുണ്ട്? ഭഗവാനിൽ വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഭഗവാന്റെ വിശ്വാസം ഉള്ളവർക്ക് എന്തിന്റെ ആവശ്യമില്ല? പേടിയുടെ ആവശ്യമില്ല അല്ലെ. അതുകൊണ്ട് പാണ്ഡവരുടെ ഹൃദയം പിളർന്നില്ല. ആരുടെ മാത്രമേ പിളർന്നുള്ളൂ? ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം മാത്രമേ പിളർന്നുള്ളൂ. ഇനി അർജുനൻ എന്താ പറയുന്നത് കണ്ടപ്പോ? സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപായ മേച്യുത യാവദേതാ നിരീക്ഷേഹം യോധു കാമാനവസ്ഥിതാൻ കർമ്മയാ സഹയോധാവ്യം അസ്മിൻ രണസമുദ്യമേ. അങ്ങനെ രണ്ടു കൂട്ടരും ശംഖനാദമൊക്കെ മുഴക്കി അങ്ങനെ നിൽക്കുമ്പോ അർജുനൻ ഭഗവാനോട് പറയാണ്, സേനയോരുഭയോർ മധ്യ, അതായത് രണ്ട് സൈന്യത്തിന്റെ സെന്ററില് നമ്മുടെ രഥം കൊണ്ട് നിർത്താൻ ആര് പറയാണ്? അർജുനനോട്. അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടാണ്. അച്യുത എന്നാണ് വിളിക്കുന്നത് ഭഗവാന്. ഹേ അച്യുത, ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടാണ് അച്യുത. അച്യുത എന്നാണ് ഭഗവാൻ ഇവിടെ സംബോധന ചെയ്തിരിക്കുന്നത്. ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ എന്ന് പറയുന്നത്. രണ്ട് സൈന്യത്തിന്റെ മധ്യത്തിലായിട്ട് എന്റെ രഥം കൊണ്ട് നിർത്താൻ. ആ സൈന്യത്തില് രണ്ട് കൂട്ടരും ആരൊക്കെയാണ് ആ യുദ്ധത്തിനായിട്ട് അവിടെ വന്നിരിക്കുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്നാര് പറയാണ് ഇവിടെ? അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടാണ്. അപ്പോഴെന്താ സംഭവിച്ചത്? അവിടെ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ രഥം കൊണ്ട് നിർത്തി. അപ്പോഴോ വേപദുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദേ ഹസ്തൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടു നീറുന്നു. അപ്പൊ അർജുനൻ ഭഗവാനോട് പറഞ്ഞു, രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്താൻ പറഞ്ഞു. രഥം നിർത്തിയപ്പോ അവിടെയുള്ള ആ സൈന്യത്തിലുള്ളവരെ കണ്ടപ്പോ അർജുനന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമാഞ്ചം ഉണ്ടാകാൻ തുടങ്ങി. അർജുനന്റെ വില്ലിന്റെ പേരെന്താണ്? ഗാണ്ഡീവം. ഗാണ്ഡീവം എന്നാണ് അർജുനന്റെ വില്ലിന്റെ പേര്. ആ ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതി വീഴാനായിട്ട് തുടങ്ങി. അപ്പൊ അർജുനൻ കണ്ടപ്പോ വിഷമിച്ചു, പ്രയാസപ്പെട്ടു അർജുനൻ അല്ലെ. അർജുനന്റെ വില്ലിന്റെ പേര് നമുക്ക് കിട്ടി. എന്താണ്? ഗാണ്ഡീവം. അതാണ് അർജുനന്റെ വില്ല്.
പിന്നെന്താ പറയുന്നത് അർജുനൻ? നച്ചാ ശക്നോമ്യവസ്ഥാതും ഭ്രമതീവാച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ. കേശവ, കേശി എന്ന അസുരനെ വധിച്ചവന് ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ പറയാണ്, എനിക്കിപ്പോ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, കാരണം ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ എന്നാണ് വിളിക്കുന്നത് ഭഗവാന്. എന്താണ്? കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് ഭഗവാന് കേശവൻ എന്നൊരു പേര് ആർക്കുണ്ട്? ഭഗവാനുണ്ട്. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ അർജുനൻ ഇത് കണ്ടപ്പോ പ്രയാസായി. വലിയ കാര്യത്തില് ഭഗവാനോട് പറഞ്ഞതാ സെന്ററിൽ കൊണ്ടിട്ട് രഥം നിർത്താനായിട്ട്. അപ്പൊ നോക്കിയപ്പോ എന്താണ്, അവിടെ നിൽക്കുന്നവരെ കണ്ടപ്പോ, ഓപ്പോസിറ്റ് സൈഡിൽ വന്ന് നിൽക്കുന്നവരെ കണ്ടപ്പോ അർജുനന് വളരെ പ്രയാസമായി. അർജുനന് ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? അർജുനൻ തന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു, ദൗർഭാഗ്യ ലക്ഷണാണ് ചുറ്റും കാണുന്നത് എന്നാര് പറയാണ് ഇവിടെ? അർജുനൻ പറയാണ്. അപ്പൊ അർജുനന്റെ വിഷാദത്തിന്റെ കാരണങ്ങൾ പറയാണ്. അർജുനൻ എന്തുകൊണ്ടാണ് വിഷാദം ഉണ്ടാകുന്നത്? ഒന്നാമത്തെ പറയുന്നത് മൃദുല ഹൃദയത്വം. അർജുനൻ എങ്ങനെയാണ്? അർജുനൻ ഭഗവാന്റെ ഭക്തനാണെന്ന് പറഞ്ഞാൽ ഒരു ഭക്തന്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്താണ്? എല്ലാവരോടും ഭയങ്കര എന്താ പറയാ സഹതാപം അല്ലെങ്കിൽ മൃദുല ഹൃദയത്തെ എല്ലാവരത്തും കാണുന്നത് ഒരു മൃദുല ഹൃദയത്തോടെ ആയിരിക്കും കാണുന്നത്. അപ്പൊ അർജുനൻ അത് പറയാണ്. അർജുന ഉവാച ദൃഷ്ടേമം സ്വജനം കൃഷ്ണ യുത്സും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? ഈ യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ളവരെല്ലാം കണ്ടിട്ട്, എന്റെ ബന്ധുമിത്രാദികളാണ് അവരെല്ലാവരും, അവരൊക്കെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ അർജുനൻ ഇവരെയൊക്കെ കണ്ടിട്ട് സഹിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഇവരൊക്കെ യുദ്ധത്തിൽ മരണപ്പെട്ടു പോകുമല്ലോ എന്നുള്ള അർജുനന്റെ ആ ഒരു പ്രയാസം. അതാണ് ഇവിടെ മൃദുല ഹൃദയത്വം ഒന്നാമത്തെ പോയിന്റ് പറയുന്നത്. അർജുനന്റെ വിഷാദത്തിനുള്ള ഒരു കാരണം, ഒന്നാമത്തെ കാരണമാണ് മൃദുല ഹൃദയത്വം, എല്ലാവരോടും ഉള്ളൊരു സഹതാപം. രണ്ടാമത്തത് ഭൗതിക സുഖാനുഭവങ്ങൾ. രണ്ടാമത്തെ എന്താ പറയണത്? ഭൗതികമായിട്ടുള്ള സുഖ അനുഭവങ്ങള്. നച്ചാ ശ്രേയോന് പശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ നച്ചാ രാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാകട്ടെ സുഖമാകട്ടെ എനിക്ക് വേണ്ട. അപ്പൊ രണ്ടാമത്തെ പോയിന്റ് എന്താ പറയണത്? ഭൗതികമായ സുഖാനുഭവങ്ങള്. അപ്പൊ അർജുനൻ പറയാണ്, എന്താണ്? ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണം ഉണ്ടാവാനാണ് ചോദിക്കുന്നത്. അർജുനന് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല. അപ്പൊ അർജുനൻ ചോദിക്കാണ്, ഇവരെ നമ്മൾ ഈ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അതിന്റെ ആവശ്യമുണ്ടോ? എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. നമുക്ക് രാജ്യവും വേണ്ട, സുഖവും വേണ്ട, വിജയവും വേണ്ട, നമുക്ക് ഒന്നും വേണ്ട എന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. കാരണം നമുക്കൊരു കാര്യം നമുക്ക് ഗുണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സന്തോഷമുള്ള ഒരു കാര്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മളെ ചുറ്റുപാടുള്ളവരുടെ അടുത്ത്, നമ്മളെ ബന്ധുക്കളൊക്കെ നമ്മൾ അറിയിക്കും അല്ലെ, എനിക്ക് ഇന്ന കാര്യം കിട്ടി അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ സംഭവിച്ചു എന്ന് പറയൂ. അർജുനന്റെ ബന്ധുക്കൾ എന്ന് പറയുന്നത് ആരാണ്? കൗരവ പക്ഷത്തുള്ളവരാ. അവരൊക്കെ യുദ്ധത്തിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ അർജുനന് ഈ രാജ്യം കിട്ടിയിട്ട് അർജുനന്റെ ആ സന്തോഷം കാണാൻ ആരെങ്കിലും ഉണ്ടാവും അവിടെ? ഇല്ല. അർജുനൻ പറയാണ്, ഈ ഭൗതിക സുഖങ്ങളൊന്നും എനിക്ക് വേണ്ട, രാജ്യവും വേണ്ട, വിജയവും വേണ്ട, സുഖവും വേണ്ട, നമുക്ക് യുദ്ധത്തിന് നിൽക്കണ്ടെന്ന് ആര് പറയാണ് ഇവിടെ? അർജുനൻ പറയാണ്. ഇനി അടുത്തത് അർജുനൻ പറയാണ് പാപം. പാപമേവാശ്രയേ തസ്മാൻ ഹത്വൈതാനാതതായിനഃ തസ്മന്നർഹാവയം ഹന്തും ധാർതരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്ര പുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പൊ അർജുനൻ എന്ത് പറയണത്? അക്രമികളെ കൊന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? നമുക്ക് പാപം കിട്ടും അല്ലെ? അപ്പൊ ധൃതരാഷ്ട്ര പുത്രന്മാരും സുഹൃത്തുക്കളൊക്കെ ഹിംസിക്കുക എന്നത് നമുക്ക് ഉചിതമായിട്ടുള്ള കാര്യമല്ല. കാരണം ഇവരൊക്കെ നമ്മളെ ബന്ധുക്കളാണ്. അപ്പൊ ഇവരൊക്കെ വധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാപമല്ല കിട്ടുക. അപ്പൊ എന്തിനാണ് ഇവരെ വധിക്കുന്നത്? അപ്പൊ നമുക്ക് എന്നിട്ട് എങ്ങനെ സുഖിക്കാനായിട്ട് സാധിക്കും? അപ്പൊ മൂന്ന് കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ കണ്ടു അർജുനന്റെ വിഷാദത്തിന്. ഒന്നാമത്തെ എന്താ കണ്ടത്? മൃദുല ഹൃദയത്വം. രണ്ടാമത്തെ പോയിന്റ് നമ്മൾ കണ്ടു ഭൗതികമായ സുഖാനുഭവങ്ങള്. മൂന്നാമത്തെ നമ്മൾ പറഞ്ഞു, അർജുനൻ എന്ത് പറഞ്ഞു? പാപമല്ലേ എന്ന് ചോദിച്ചു അല്ലെ? മൂന്ന് കാര്യങ്ങള് നമുക്ക് ക്ലിയർ ആയി.
ഈ നാലാമത്തെ എന്താ പറയണത്? അപ്പൊ ഇതിനെ കുറിച്ച് പറയാണ്, പാപത്തിനെ കുറിച്ച് പറയുമ്പോ പറയുന്നത് എന്താണ്? വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് അക്രമികൾ 6 കൂട്ടരാണ്. 6 കൂട്ടരെ നമുക്ക് വൈദിക പ്രമാണ പ്രകാരം അക്രമികൾ എന്ന് പറയാനായിട്ട് സാധിക്കും. എങ്ങനെയാണ്? വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വെക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. അപ്പോ ഈ 6 കൂട്ടര് ഇവരെന്താണ്? ഇവര് അക്രമികളാണ്. ഇവരെ കണ്ടു കഴിഞ്ഞാൽ ഇവരെ ഉടനെ വധിക്കണം. അത് പാപമല്ല എന്നാ പറയുന്നത്. അപ്പൊ വിഷം കൊടുക്കുക, വീടിന് തീ വയ്ക്കുക, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുക, സ്വത്ത് കൊള്ളയടിക്കുക, ഭൂമി കയ്യേറുക, അന്യന്റെ ഭാര്യയെ അപഹരിക്കുക. ഈ 6 പ്രവൃത്തിയും ആര് ചെയ്തിട്ടുണ്ട്? ദുര്യോധനാദികൾ ചെയ്തിട്ടുണ്ട്. ഭീമൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കി, വീട് അവരക്കില്ലം ചുട്ടരിക്കാനായിട്ട് നോക്കി, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിച്ചിട്ടുണ്ട്, സ്വത്ത് കൊള്ളയടിക്കാൻ, ഭൂമി കയ്യേറ, പിന്നെ ദ്രൗപദിയെ വസ്ത്രാക്ഷേപം നടത്തിയതിൽ. അപ്പൊ ഇത്രയും പ്രവൃത്തികൾ ആര് ചെയ്തിട്ടുണ്ട്? ഈ ദുര്യോധനാദികൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരെ വധിക്കുന്നത് കൊണ്ട് പാപമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി എന്താ? കുടുംബ പാരമ്പര്യം. അധർമാഭിഭവാത് കൃഷ്ണ പ്രത്യുഷ്യന്തി കുലസ്ത്രീയഃ ശ്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കര. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പൊ പറയുന്ന പോയിന്റ് എന്താണ് അടുത്തത്? കുലത്തില് അധർമ്മം മുന്നിട്ട് നിന്നാൽ എന്താ സംഭവിക്കുക? സ്ത്രീകളൊക്കെ ദുഷിച്ചു പോകും. അപ്പൊ അർജുനൻ വിളിക്കാണ് ഭഗവാനെ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചു പോയി കഴിഞ്ഞാൽ വേണ്ടാത്ത കുട്ടികളൊക്കെ ജനിക്കും. അപ്പൊ അർജുനൻ എന്തൊക്കെ ആയിക്കോട്ടെ യുദ്ധം ചെയ്യണ്ട എന്നുള്ളൊരു രീതിയിലേക്ക് അർജുനൻ പോകാണ്. അപ്പൊ ഇതൊക്കെ കാരണം കൊണ്ട് അർജുനന് തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അർജുനൻ വരാണ്. ഇത് 2-ാം അധ്യായത്തിലെ ശ്ലോകമാണ്, ഇവിടെ പറഞ്ഞു മാത്രം. ന ചൈതാദിക്മകതരന്നോ ഗരീയോ യത്തോ ജയേമായതിവാനോ ജയേയുഹു യാനേവ ഹത്വാന ജിജീവിഷാമാസ്തേവസ്ഥിത പ്രമുഖേതാർദ്ധരാഷ്ട്രഃ. അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുൻപാകെ നിൽക്കുന്നു. അപ്പൊ ഇതിൽ ഏതാണ് നല്ലത്? അവരെ ജയിക്കുന്നതാണോ അല്ലെങ്കിൽ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതാണോ? ഏതാണ് നല്ലതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്നിവിടെ ആര് പറയാണ്? അർജുനൻ പറയാണ്. കാരണം യുദ്ധം മുന്നിൽ വന്ന് നിൽക്കാണ് അല്ലെ. അപ്പൊ ഒരേ സാഹചര്യത്തിലുള്ള വ്യത്യസ്ത പ്രതികരണങ്ങൾ നമുക്കറിയാം. ഇപ്പൊ ധൃതരാഷ്ട്രം എന്താണ്? മാമക പാണ്ഡവാശ്ചൈവാക്കിമ കുർവത സഞ്ജി, അല്ലെ? എന്റെ മക്കൾക്കും മക്കൾക്ക് എന്ത് സംഭവിച്ചു? എന്റെ മക്കളെ കുറിച്ചാണ് ആർക്കറിയേണ്ടത്? ധൃതരാഷ്ട്രക്ക് അറിയേണ്ടത്. ദുര്യോധന 2-ാമത്തെ ആരാണ്? അർജുനൻ. അർജുനൻ എന്താണ്? എന്തും ആയിക്കോട്ടെ യുദ്ധം ചെയ്യണ്ട, അവരൊന്നും യുദ്ധത്തിലൊന്നും ചെയ്യണ്ട, നമുക്ക് യുദ്ധം ചെയ്യേ വേണ്ട, രാജ്യവും വേണ്ട, സുഖവും വേണ്ട എന്ന് പറഞ്ഞ് വിഷമിച്ച് നിൽക്കാണ് ആരുടെ? അർജുനൻ. 3-ാമത് ദുര്യോധനൻ എങ്ങനെയാണ്? ഏതു വിധത്തിലും ഇവരെ തോൽപ്പിച്ച് ആ രാജ്യം നേടാൻ വേണ്ടിട്ടിരിക്കുകയാണ് ആര്? ദുര്യോധന. അപ്പൊ ഒരേ സാഹചര്യത്തിലുള്ള ഓരോരുത്തരുടെയും പ്രതികരണങ്ങളാണ് അവിടെ കാണുന്നത്. അഹോ ബത്ത മഹത് പാപം കർത്തും വ്യവസിതാ വയം സുഖലോഭേന ഹന്തും സ്വജനമുദ്യതഃ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. അപ്പൊ എന്താ പറയണത്? എന്തൊരു മഹാപാപത്തിനാണ് നമ്മൾ ഒരുങ്ങി പുറപ്പെട്ടതെന്ന് ആര് ചോദിക്കാണ് ഇവിടെ? അർജുനൻ ചോദിക്കാണ്. രാജ്യം കിട്ടാൻ വേണ്ടിട്ട് സ്വന്തം ജനങ്ങളെ കൊല്ലുകയോ? അർജുനൻ അതൊരിക്കലും ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. കാരണം അർജുനൻ ഭഗവാന്റെ ഒരു ഭക്തനാണ്. ഒരു ഭക്തൻ ഒരിക്കലും മറ്റൊരാൾക്ക് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകാനോ കഷ്ടത ഉണ്ടാവാനോ ആഗ്രഹിക്കില്ല. അപ്പൊ അർജുനൻ ചിന്തിക്കുകയാണ്, സ്വന്തം ജനങ്ങളെ കൊല്ലുക എന്ന് പറഞ്ഞത് വലിയൊരു തെറ്റായ പ്രവൃത്തിയാണ്. ഒരു രാജ്യം കിട്ടാൻ വേണ്ടിട്ട് അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പാടുമോ എന്നിവിടെ അർജുനൻ ചിന്തിക്കുകയാണ്. യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്രാരണേ ഹന്യോ തന്മേ ക്ഷേമതരം ഭവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന അവർ എന്നെ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. അപ്പോ ഈ ധൃതരാഷ്ട്രപുത്രന്മാരോട് ദുര്യോധനാദികളോട് പൊരുന്നതിനേക്കാളും നല്ലത് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ അല്ലെങ്കിൽ യുദ്ധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന സമയത്ത് അവരെന്നെ എന്ത് ചെയ്തോട്ടെ, അവരെന്നെ കൊന്നോട്ടെ, അവരെന്നെ കൊല്ലട്ടെ എന്ന് വിചാരിക്കുന്നതാണ്. അപ്പോ യുദ്ധം ചെയ്യാനായിട്ട് താല്പര്യമില്ലാതെ നിൽക്കുന്ന സമയത്ത് അവരെന്നെ കൊല്ലട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുന്നതാണ് അവരോട് യുദ്ധം ചെയ്യുന്നതിനേക്കാൾ നല്ലതെന്നോട് ആര് വിചാരിക്കാണ്? അവിടെ അർജുനൻ ചിന്തിക്കാണ്.
സഞ്ജയ ഉവാച ഏവ മുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ സശരം ചാപം ശോക സംവിഘ്ന മാനസഃ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞ് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല, തന്നെ അവര് കൊല്ലണമെങ്കിൽ കൊന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് കയ്യിലുള്ള ഗാണ്ഡീവം താഴെ വെച്ച് വില്ലും ശരങ്ങളൊക്കെ താഴെ വെച്ച് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി എന്ന് സഞ്ജയൻ ആർക്ക് പറഞ്ഞു കൊടുക്കാണത്? ആർക്കാ പറഞ്ഞു കൊടുക്കുന്നത്? കൊടുക്കാണ്. അപ്പോ നമ്മള് അർജുനന് വിജയം ഉണ്ടാകുമെന്ന് പറയാനായിട്ടുള്ള കാരണങ്ങള് ഈ ശ്ലോകത്തിൽ പല പല സ്ഥലത്തായിട്ട് പറയുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് നമ്മൾ പറഞ്ഞു, കുരുക്ഷേത്ര ഭൂമി എന്താണെന്ന് പറഞ്ഞു? ധർമ്മഭൂമിയാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അതുകൊണ്ട് ഫസ്റ്റത്തെ പോയിന്റ്, അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണം പറയുന്ന ആദ്യത്തെ പോയിന്റ് എന്താണ്? യുദ്ധഭൂമി, കുരുക്ഷേത്ര ഭൂമി ധർമ്മഭൂമിയാണ്. പിന്നെ അർജുനന്റെ രഥം, ആ രഥത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ആ രഥം എന്ന് പറയുന്നത് വെള്ളക്കുതിരകളെ പൂട്ടിയ ആ രഥം, ആ തേര് അഗ്നിദേവൻ സമ്മാനിച്ചതാണ്. ആ തേരിന്റെ ഒരു പ്രത്യേകത, 3 ലോകങ്ങളിലും അതിന് എന്ത് മാത്രമേ ഉള്ളൂ? വിജയം മാത്രമേ ഉള്ളൂ. 3 ലോകങ്ങളിലും വിജയം മാത്രമേ ഉള്ളതാണ് എന്ത്? ഈ അർജുനന്റെ ഈ രഥം എന്ന് പറയുന്നത്. പിന്നെ ആ കൊടിമേല് അവിടെ ഒരു കൊടി കണ്ടില്ലേ രഥത്തിന്റെ മേലെ? ആ കൊടിമേൽ ഒരു അടയാളം ഉണ്ട്, സൂക്ഷിച്ചു നോക്കിയേ. അതെന്താണ്? കാണുന്നുണ്ടോ കൊടിമേൽ ഒരു അടയാളം? കാണുന്നുണ്ടോ? ഉണ്ട്, കാണുന്നുണ്ട്. ഹനുമാൻ അല്ലെ? ആഞ്ജനേയ. ഹനുമാൻ കൊടി അടയാളമായിട്ടാണ് ഉള്ളത് അതുമേല്. അപ്പൊ അത് കപിധ്വജൻ, കപിയാണ്, അതായത് ഹനുമാനാണ് കൊടി അടയാളം. ഹനുമാൻ ഉണ്ടെങ്കിൽ അവിടെ എപ്പോഴും എന്തുണ്ടാവും? വിജയം ഉണ്ടാവും. കാരണം രാവണ യുദ്ധത്തില് ഹനുമാൻ ആരുടെ സഹായി ആയിട്ടുണ്ടായിരുന്നു? രാമന്റെ സഹായി ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ വിജയിച്ചു. ഇവിടെ രാമൻ തന്നെയാണ് ആര്? കൃഷ്ണനായിട്ട് വന്നിരിക്കുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ സഹായിക്കാനും ആരുണ്ട് അവിടെ? ഹനുമാനുണ്ട്. അപ്പൊ അതും ആരുടെ വിജയത്തിന്റെ ഒരു ലക്ഷണാണ്? അർജുനന്റെ. പിന്നെ ശംഖുനാദം, ഇവരുടെ ശംഖുകൾ നമ്മൾ പറഞ്ഞു ദിവ്യമായ ശംഖുകളാണ്, അതും ഒരു പ്ലസ് പോയിന്റ് ആണ്. പിന്നെ ഗാണ്ഡീവം, അർജുനന്റെ കയ്യിലുള്ള ഗാണ്ഡീവം. പിന്നെ തെക്തജീവിതം എന്ന് പറയാനായിട്ട് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊരു ശ്ലോകം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല, 13ാമത്തെ ഒരു ശ്ലോകത്തിലാ തോന്നുന്നത്, പറയുന്നുണ്ട്, ദുര്യോധനൻ പറയുന്നുണ്ട് തന്നെ യുദ്ധത്തിനായിട്ട് തന്നെ സഹായിക്കാൻ വേണ്ടി അവരുടെ ജീവിതം പോലും എന്താ പറയാ, മരിക്കുമെന്ന് അറിയില്ലല്ലേ, ആ ജീവിതം പോലും കളയാൻ വേണ്ടി തയ്യാറായി, ജീവൻ പോലും കളയാൻ വേണ്ടി തയ്യാറായിട്ട് വന്നിരിക്കുന്നത് ആരൊക്കെ നോക്കാനാ പറയുന്നത്. അപ്പൊ അവര് മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആര് വിജയിക്കുന്നാണ്? അർജുനൻ വിജയിക്കുന്നാണ്. പിന്നെ ഈ നടക്കുന്നത് ഏകാദശി ദിവസമാണ്, മോക്ഷത ഏകാദശി ദിവസമാണ് ഇത് നടക്കുന്നത്. പിന്നെ കൂടെ ആരുണ്ട്? ഇവരുടെ കൂടെ ഭഗവാനുണ്ട്. ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ ആരുണ്ടാവും കൂടെ? ഭഗവാന്റെ ഭാര്യ അല്ലെ, ലക്ഷ്മി ദേവിയും കൂടി ഉണ്ടാവും. അപ്പൊ ഇത്രയും കാരണങ്ങളാണ് അർജുനൻ വിജയിക്കുമെന്ന് പറയാനായിട്ട് പറയുന്നത്. ഇതില് ഭഗവത്ഗീത ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നല്ലോ, ഭഗവത്ഗീത മഹാത്മ്യം 1ാമത്തെ അധ്യായം കഴിഞ്ഞു. ഇതൊരു കഥയാണ്, നമുക്കത് ലാസ്റ്റ് പറയാം കേട്ടോ. ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് പറയാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമ ഹരേ രാമ ഹരേ രാമ, രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും മനസ്സിലായോ 1ാമത്തെ അധ്യായം? മാതാജി, മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുമ്പോ നിങ്ങൾ എന്തെങ്കിലും പറയണം കേട്ടോ. എന്റെ വിചാരം അല്ലെങ്കിൽ ഇവിടെ ഇല്ലാന്ന് വിചാരിക്കും ആരും. കാരണം എന്തെങ്കിലും ഒന്ന് അവിടെ ഒരാൾ പറഞ്ഞാലും മതി, ഒന്ന് റെസ്പോണ്ട് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലായി. അത് കാര്യം മനസ്സിലായി, മ്യൂട്ടായി പോണാണെന്നല്ല അത് ചെയ്ത് വെക്കാണെന്ന്. പക്ഷെ റെസ്പോൺസ് കിട്ടുമ്പോഴാണല്ലോ നമുക്ക് പിന്നെ അത് അങ്ങോട്ട് മുന്നിലേക്ക് പറ്റണത്. അപ്പൊ സ്പീഡ് ഉണ്ടോ? ഒന്നാമത്തെ ഒരു ഐഡിയ നമുക്ക് കിട്ടിയോ? കിട്ടി. അപ്പൊ 1ാമത്തെ അധ്യായത്തില് നമ്മളിപ്പോ കണ്ടത് അധികം ക്വസ്റ്റ്യൻ ആൻസർ നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മൾ ഇതില് മെയിൻ ആയിട്ട് നമ്മൾ എന്തൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്? അർജുനന്റെ വിഷമങ്ങൾ അറിഞ്ഞില്ലേ? അർജുനൻ 5 കാരണങ്ങൾ പറഞ്ഞു അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട്. ഏതൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? ഭൗതിക സുഖാനുഭവങ്ങൾ, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാൻ പറ്റാത്തൊരു അവസ്ഥ അല്ലെ. 5 കാര്യങ്ങൾ കണ്ടു. അപ്പൊ നമുക്ക് ഇനി ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് പോകാം. ധൃതരാഷ്ട്രയുടെ മന്ത്രിയുടെ പേരെന്താണ്? സഞ്ജയൻ. ഭഗവാന്റെ ശംഖിന്റെ പേരെന്താണ്? പാഞ്ചജന്യം.
അർജുനന്റെ ശംഖോ? ഗാന്ധീവം ഗാന്ധീവം. അർജുനന്റെ അർജുനന്റെ അല്ല ദേവദത്തം. ദേവദത്തം. ദേവ അർജുനന്റെ വില്ലിന്റെ പേരാണ് എന്ത്? ഗാന്ധീവം. പൗണ്ഡ്രം ഭീമന്റെ ശംഖ്? പൗണ്ഡ്രം. പൗണ്ഡ്രം. കൊറേ ക്വസ്റ്റ്യൻ ഇട്ട് നിങ്ങൾക്ക് ദേഷ്യം വരില്ലെന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഞാൻ അതൊക്കെ ക്വസ്റ്റ്യൻ ആക്കിയിട്ട് കൊറേ ആവുമ്പോ പാടാവില്ലേ എന്ന് വിചാരിച്ചിട്ടാ. പിന്നെ അർജുനന്റെ വില്ല് നമ്മൾ പറഞ്ഞു ഗാന്ധീവം അല്ലെ? ഗാന്ധീവം. അർജുനൻ പറയുന്ന 5 കാരണങ്ങൾ ഏതൊക്കെയാണ്? പാപം. ചെയ്യാതിരിക്കാനായിട്ട് അർജുനൻ പറയുന്ന കാരണങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത് നമ്മൾ പാപം, മൃദുല ഹൃദയത്വം. മൃദുല ഹൃദയത്വം, കുടുംബ പാരമ്പര്യം, അല്ലെ? അപ്പൊ ഒന്നാമത് നമ്മൾ പറഞ്ഞു അർജുനന്റെ ആ മൃദുല ഹൃദയത്വം. കാരണം എല്ലാവരോടും ഭയങ്കര എന്താണ് സ്നേഹമാണ് അർജുനന്. കാരണം ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്നത് ആരാണ്? ഗുരു, ബന്ധുക്കളാണ്. അർജുനന്റെ ഗുരു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ അർജുനന് പ്രിയപ്പെട്ടതാണ് അല്ലെ? ആ ഗുരുവിന് ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനാണ് അർജുനൻ അല്ലെ? കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ആ ഒരു ഗുരുവിനെയൊക്കെ വധിക്കാന്ന് പറഞ്ഞ അർജുനന്റെ ഒരു മാനസികാവസ്ഥ അർജുനന് ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പൊ അതാണ് അർജുനന്റെ ഏറ്റവും വലിയൊരു പ്രയാസമാണത്. ഗുരു, പിന്നെ അതുപോലെ തന്നെ ഭീഷ്മദേവനുണ്ട്, പിന്നെ ഗുരു ഉണ്ട്. അപ്പൊ ഇവരൊക്കെ ചിന്തിക്കാനും പോലും പറ്റാത്തൊരു വിഷമത്തിലാണ് അർജുനൻ നിൽക്കുന്നത്. പിന്നെ രണ്ടാമത്തെ നമ്മൾ പറഞ്ഞു, ഏതാണ് രണ്ടാമത്തെ പോയിന്റ്? ഭൗതികമായ സുഖം. കാരണം ഈ യുദ്ധത്തിൽ വിജയിച്ചിട്ട് എന്താ കാര്യം? കാരണം വെച്ചാൽ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വിജയം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയൊക്കെ അറിയിക്കും അല്ലെ? അപ്പൊ അവരും കൂടി സന്തോഷിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാവുക. അർജുനന് ഈ രാജ്യം കിട്ടിയിട്ട് അർജുനന്റെ ബന്ധുക്കൾ എല്ലാവരും വധിച്ചു, അവരൊക്കെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. പിന്നെ ആരെ കാണിക്കാനാണ് ഇതൊക്കെ കിട്ടിയിട്ട്? അപ്പൊ അർജുനൻ ചിന്തിക്കുകയാണ്, അപ്പൊ ഇതൊന്നും വേണ്ട ആവശ്യമില്ല അർജുനന്, അതുകൊണ്ട് യുദ്ധേ വേണ്ടെന്ന് അർജുനൻ വിചാരിക്കുകയാണ്. പാപം. അർജുനൻ ചിന്തിക്കുന്ന എന്താണ്? തന്റെ ബന്ധുക്കളൊക്കെയാണ് ഇവരൊക്കെ വധിച്ചു കഴിഞ്ഞാൽ എന്ത് കിട്ടും നമുക്ക്? പാപം. അപ്പൊ അതുകൊണ്ട് ചിന്തിക്കാണ് പാപം കിട്ടും നമുക്ക്, അപ്പൊ അതുകൊണ്ട് യുദ്ധം ചെയ്യാൻ. ഹരേ കൃഷ്ണ. മാതാജി ആരാന്ന് മനസ്സിലാവണമെങ്കിൽ ഞാൻ മ്യൂട്ട് ചെയ്ത് തന്നെ. ഹരേ കൃഷ്ണ. പിന്നെ 4ാമത്തെ പോയിന്റ് ഏതാണ്? 3ാമത്തെ നമ്മൾ കുടുംബ പാരമ്പര്യം. കാരണം വെച്ചാൽ യുദ്ധം ചെയ്യുമ്പോ സ്വാഭാവികമായിട്ട് എന്താ, യുദ്ധത്തിന് ആരാ പോക? ഓരോ വീട്ടിലെ മുതിർന്നവരായിരിക്കും അല്ലെ? ഒന്നില്ലെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരായിരിക്കും, അല്ലെങ്കിൽ മക്കളായിരിക്കും, വലിയവരായിരിക്കും പോക. അപ്പൊ അവരൊക്കെ പോയി വരുമ്പോ സ്ത്രീകൾ മാത്രമാവും വീട്ടില്. അപ്പൊ അവരെ സംരക്ഷിക്കാൻ ആളില്ല. അപ്പൊ അതുകൊണ്ട് എന്തുണ്ടാവാണ് അവിടെ? ആ കുടുംബത്തില് പാരമ്പര്യം നശിച്ചു പോകാണ്. അപ്പൊ ഇതൊക്കെ കൂടി അർജുനൻ കൂടുതൽ ചിന്തിക്കാണ്. അപ്പൊ ഇതൊക്കെ കാരണം കൊണ്ട് അർജുനന് തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. ഭഗവാനാണെങ്കിൽ യുദ്ധം ചെയ്യാൻ പറയുന്നു, പക്ഷെ അർജുനൻ ഇപ്പുറത്തെ സൈഡിൽ നോക്കുമ്പോ എന്താണ്, തന്റെ ബന്ധുക്കളും ഇതേപോലത്തെ പ്രശ്നങ്ങളും കുറെ ചിന്തിക്കാണ്. കാരണം അവര് ചിന്തിക്കുന്നില്ലെങ്കിലും അർജുനന് ചിന്തിക്കാലോ. അപ്പൊ അർജുനൻ അത് ചിന്തിച്ചിട്ട് യുദ്ധം ചെയ്യാനായിട്ട് താല്പര്യമില്ലാതെ നിൽക്കുകയാണ് അർജുനൻ. അപ്പൊ അതാണ് യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് അർജുനൻ പറയുന്ന കാരണങ്ങൾ. പിന്നെ 6 തരം അക്രമികൾ ആരൊക്കെയാണ്? 6 തരം അക്രമികള് ഞാൻ മ്യൂട്ട് ചെയ്തു, എല്ലാവരും അൺമ്യൂട്ട് ചെയ്തോളൂ. അന്യന്റെ ഭാര്യ അപഹരിക്കുന്ന ആള്, പിന്നെ വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വെക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യ ആഗ്രഹിക്കുന്നവൻ. ഇനി എണ്ണാൻ പറ്റില്ല, കാറിന് പറഞ്ഞിട്ടുള്ളൂ അല്ലെ? അതായില്ലേ നമ്മളെ 1 തൊട്ട് 6 വരെ കിട്ടില്ലേ പോയിന്റ് എല്ലാവർക്കും? 6 തരം അക്രമികൾ ആരൊക്കെയാണെന്നുള്ളത്. ഈ 6 തരം അക്രമം ചെയ്തിട്ടുള്ളത് അവര് ദുര്യോധനാദികൾ ഈ 6 പ്രവൃത്തിയും ചെയ്തിട്ടുണ്ട് അവര്. അപ്പൊ അതുകൊണ്ട് അവരെ വധിക്കുന്നത് കൊണ്ട് പാപമില്ല എന്നാണ് നമ്മളെ ശാസ്ത്രങ്ങളില് പറയുന്നത്. അർജുനന്റെ വിജയത്തിന് പറഞ്ഞ ലക്ഷണങ്ങൾ ഏതൊക്കെയാണ്? ധർമ്മക്ഷേത്രം, ഭൂമി, കുരുക്ഷേത്രം, അർജുനന്റെ രഥം, കപിധ്വജന്റെ കൊടിയുടെ അതിലുള്ള, പിന്നെ ശംഖനാദം, ഗാന്ധീവം, ഏകാദശി നാള്, പിന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം. പിന്നെ ഭഗവാൻ കൂടെ ഉണ്ട്. ഏറ്റവും വലിയ കാര്യം ആരാണ്? ഭഗവാൻ കൂടെ പറഞ്ഞു. യുദ്ധഭൂമി, കുരുക്ഷേത്ര ഭൂമി എങ്ങനെയാണ്? ധർമ്മഭൂമിയാണ്. പിന്നെന്താണ്? അർജുനന്റെ
പിന്നെ രഥം കൊടുത്തിരിക്കുന്നത് ആരാണ്? അഗ്നിദേവൻ നൽകിയ രഥമാണ്. അത് 3 ലോകങ്ങളിലും വിജയം മാത്രമേ ഉണ്ടാകുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ശംഖുകള് ഹനുമാന്റെ കൊടിയടയാളുണ്ട്. പിന്നെ വിജയം ഖാണ്ഡീവം. അതാരാ കൊടുത്തിരിക്കുന്നത്? അഗ്നിദേവൻ തന്നെ. ഖാണ്ഡീവം കൊടുത്തിരിക്കുന്നത് വരുണൻ. മഹാദേവനല്ലേ കൊടുത്തിരിക്കുന്നത്? അത് മഹാദേവൻ, പരമശിവൻ. മഹാദേവൻ കൊടുത്തതാണ് ഏത്? ഖാണ്ഡീവം. പിന്നെ നമ്മള് ഭഗവാൻ ഉണ്ട് കൂടെ. പിന്നെ ഭഗവാൻ ഉണ്ടെങ്കിൽ ആരും ഉണ്ടാവും? ലക്ഷ്മി ദേവി. ഏകാദശി നാളാണ്. മോക്ഷത ഏകാദശി ദിവസമാണ് നടക്കുന്നത്. പിന്നെ വേറൊരു പോയിന്റ് കൂടി പറഞ്ഞു, തെക്ത ജീവിതം. അതായത് അർജുനൻ പറയുന്നുണ്ട്, കാരണം നോക്കൂ, എന്റെ കൂടെ ജീവൻ പോലും കളയാൻ വേണ്ടി വന്നിരിക്കുന്നവരെ കാണാനായിട്ടാണ് ദുര്യോധനൻ പറയുന്നത്. അതുകൊണ്ടാണ് തെക്ത ജീവിതം എന്ന് പറയുന്നത്. ജീവിതം ത്യജിക്കാൻ വേണ്ടി വന്നിരിക്കുന്നവര്, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അത് പിന്നെ ഭഗവത്ഗീതയിൽ ആകെ എത്ര ശ്ലോകങ്ങളാണുള്ളത്? 700. എത്ര അധ്യായങ്ങളുണ്ട്? 18 1 മുതൽ 6 വരെയുള്ള അധ്യായം ഏത് ഭാഗത്തിലാണ്? 2 വരെ 13 മുതൽ 18 വരെ. അപ്പൊ ക്ലിയർ ആയല്ലോ? ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ ഏതൊക്കെയാണ്? ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, നമ്മുടെ കർമ്മം.